ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ തുടങ്ങാട്ടോ. ഓക്കെ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗരരഘുനാഥാനിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിതം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനി. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ. നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗതാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഭക്തിയോഗമാണ് പഠിക്കണത് അല്ലെ? ഭക്തിയോഗത്തിൽ എന്താ പറഞ്ഞത്? നമ്മള് എന്താ പഠിച്ചത് ഇതുവരയ്ക്കും? നമ്മള് ഭക്തിയോഗം കൊണ്ടുള്ള ഗുണങ്ങൾ ആദ്യം തന്നെ പറഞ്ഞു അല്ലെ? എന്താണ് മറ്റ് ഒരു അഷ്ടാംഗയോഗത്തിൽ നിന്ന് ഭക്തിയോഗത്തിനുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? അത് ഈസി ആയിട്ട് ചെയ്യാം. അതിന് പ്രത്യേക എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് നമുക്ക് ആവശ്യമില്ല ഒരു ഭക്തിയോഗം ചെയ്യണമെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഇപ്പൊ നമ്മള് പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? 3 ഗുണങ്ങൾ. അപ്പൊ എന്താ നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുന്നത്? ഭഗവാന്റെ ശാശ്വതാംശമാണ്. അപ്പൊ ആ ശാശ്വതാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ആത്മാവിന് എന്താണ് പ്രവൃത്തികളൊന്നുമില്ല അല്ലെ? അപ്പൊ നമ്മുടെ പ്രവൃത്തി അല്ലെങ്കിൽ കർമ്മം എന്ന് പറയുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്? നമ്മളുടെ സ്ഥൂല ശരീരമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടാണ് വരുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവരും കുറച്ച് മ്യൂട്ടിലിരിക്കൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജൂലി മാതാജി എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്ത് വിടൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ദയവ് ചെയ്ത് എല്ലാവരും മ്യൂട്ടിലിരിക്കുക കേട്ടോ. അല്ലെങ്കിൽ ആർക്കും കേൾക്കില്ല പറയുന്നത്, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്തുവാ പറഞ്ഞത്? 3 പ്രകൃതി ഗുണങ്ങൾ. അപ്പൊ നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് ശാശ്വത അംശമാണ് ഭഗവാന്റെ അല്ലെ? അപ്പൊ അത് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മൾക്കുണ്ട്. ഇങ്ങനെ ഒരു മൈന്യൂട്ട് അളവില്, ക്വാളിറ്റി വൈസ്, ക്വാണ്ടിറ്റിയിലല്ല, അളവിലല്ല. അത് നമ്മൾ കുറെ തവണ പറഞ്ഞു. എങ്ങനെയാണ് ഒരു സമുദ്രത്തിന്റെ തുള്ളിക്ക് എല്ലാ ഗുണങ്ങളും ഉണ്ടാവുന്നത് പോലെ നമ്മളുടെ ഉള്ളിലുള്ള ജീവാത്മാവിന് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്. പക്ഷേ ഈ ഭൗതിക പ്രകൃതിയില്, ഈ ഭൂമിയിൽ നമ്മൾ ജനിക്കുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മളുടെ ഉള്ളിൽ വന്നു. അതെങ്ങനെയാണ്? നമ്മുടെ പൂർവ്വ ജന്മത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് അതിന്റെ ആ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് വ്യത്യാസം ഉണ്ടാവായിരിക്കും. എങ്ങനെയാ ഉണ്ടാവുക അത്? രജോ ഗുണോ സത്വഗുണോ അല്ലാന്നെങ്കിൽ തമോ ഗുണം, 3 പ്രകൃതി ഗുണങ്ങളാണുള്ളത്. അപ്പൊ ഈ സത്വഗുണത്തില് എന്താണ് കൂടുതലുള്ള ആൾക്കാർ ആരാണ്? ബ്രാഹ്മണർ. സത്വഗുണം മാത്രമുള്ളതാണ് ബ്രാഹ്മണർ എന്ന് പറയുന്നത്. അതുപോലെ ക്ഷത്രിയർ എന്ന് പറയുന്നതോ രജോ ഗുണം മാത്രമുള്ളത്. വൈശ്യർ എന്ന് പറയുമ്പോൾ രജോ ഗുണവും തമോ ഗുണം ഉണ്ടാവും. ശൂദ്രൻ എന്ന് പറയുമ്പോൾ തമോ ഗുണം. ഇങ്ങനെയാണ് സാധാരണ വർണ്ണാശ്രമ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ആ ഗുണങ്ങളായിട്ട് നമ്മൾ തിരിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ കലിയുഗം എന്ന് പറയുന്നത്
എല്ലാ ആൾക്കാരും എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണർക്ക് പ്രത്യേകമായിട്ട് ഒരു പൂജ ചെയ്യുക, മറ്റുള്ളവർക്ക് വേദജ്ഞാനം നൽകുക എന്നുള്ള ഡ്യൂട്ടി മാത്രമല്ല ഉള്ളത്. അവരും എന്തെങ്കിലും ഈ ഓഫീസുകളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നുണ്ട് അല്ലെ. നമ്മുടെ ഈ കോർപ്പറേറ്റ് സർക്കിൾ ഏതിൽ പോയി കഴിഞ്ഞാലും ബ്രാഹ്മണരും ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഈ ലോകത്തിൽ അധികവും ഉള്ളത്. അതുപോലെ കുറെ പേര് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഈ 4 കാറ്റഗറി ആയിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് തിരിക്കാൻ പറ്റില്ല ഈ കലിയുഗത്തില്. അപ്പൊ കലിയുഗത്തിലെ എല്ലാവരും ശുദ്ധമായ സത്വഗുണത്തിലുള്ള ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയാം. അധികവും ജനനം തന്നെ ശൂദ്ര ഗുണത്തിലാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഈ 3 പ്രതിഗുണങ്ങൾ ബാധിക്കുന്നത് ആരെയാണ്? നമ്മുടെ ഈ ഭൗതിക ശരീരത്തിനെ. അപ്പൊ ഈ ഭൗതിക ശരീരമാണ് പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് പ്രവൃത്തികൾ ചെയ്യുന്നത്. നമ്മുടെ ഈ ശാശ്വതാംശമായിട്ടുള്ള ജീവാത്മാവിന് പ്രവൃത്തികളില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ ശാശ്വതാത്മാവിനെ സംബന്ധിച്ചിടത്തോളം പുണ്യവും പാപമൊന്നുമില്ല. കാരണം കർമ്മങ്ങൾ അതിന് കർമ്മങ്ങളേ ഇല്ല. അതുപോലെ കർമ്മങ്ങൾക്ക് ആഗ്രഹവും ഇല്ല, കർമ്മത്തിന്റെ ഫലവും ഇല്ല. ഏത് ധ്രുവമാണ് അപ്പൊ നമ്മൾക്ക് ഈ കർമ്മഫലങ്ങൾ വരുന്നത്? നമ്മളുടെ ശരീരം ഈ പ്രകൃതി ഗുണങ്ങൾക്ക് അനുസരിച്ച് ചെയ്യുന്ന പ്രവൃത്തികൾ മൂലമാണ് നമ്മൾക്ക് എന്ത് വരുന്നത്? ഈ പാപവും പുണ്യവും എല്ലാം വരുന്നത്. അപ്പൊ അത് എങ്ങനെയാണ്? അപ്പൊ ഈ ത്രിഗുണങ്ങളാൽ വ്യാമോഹത്തിൽപ്പെട്ടവർക്ക് ശ്രീകൃഷ്ണൻ ഈ ഭൗതിക പ്രകൃതിക്ക് അതീതനും സർവേശ്വരനുമാണ് എന്നറിഞ്ഞുകൂടാ. അതായത് അപ്പൊ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവേ വന്നു കഴിഞ്ഞിട്ട് എന്താണ്? ഇതിന് അതീതമാണ്. അപ്പൊ എങ്ങനെയായിരിക്കും ഭഗവാൻ എന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ 3 പ്രകൃതി ഗുണങ്ങളും. അപ്പൊ ഭഗവാൻ വന്നിട്ട് ഈ 3 പ്രകൃതി ഗുണങ്ങൾക്കും അതീതനാണ്. ഈ 3 പ്രകൃതി ഗുണങ്ങളും ഭഗവാനെ ബാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ നിർഗുണനാണ് എന്നുള്ളതാണ് പറയുന്നത്. നിർഗുണൻ എന്ന് പറഞ്ഞാല് എല്ലാ ഗുണങ്ങൾക്കും അതീതൻ, എല്ലാ ഗുണങ്ങളും തികഞ്ഞവനാണ്. എന്നാൽ ആ ഗുണങ്ങൾക്ക് അധീനനല്ല, അതീതനാണ്. അതുകൊണ്ടാണ് നിർഗുണൻ എന്ന് പറയുന്നത്. ഇനി ശ്ലോകം 14. ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയ മാമേ വായേ പ്രപത്യന്തേ മായാമേതാം തരന്തി തേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ് കേട്ടോ. ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയ. അപ്പൊ എന്താണ് പറയുന്നത്? മായ എന്ന് പറയുന്നത്, മഹാമായ എന്ന് പറയുന്നതും, അതായത് നമ്മൾ ഈ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ ആ പ്രകൃതിക്കാണ് മായ, മഹാമായ എന്ന് പറയുന്നത്. അപ്പൊ ഈ മഹാമായ നമ്മൾ ദുർഗാദേവിയാണ് അതിന് പ്രതീകമായിട്ട് പറയുക കേട്ടോ. അതുപോലെ ഇന്റേണൽ പൊട്ടൻസി എന്ന് പറയുമ്പോൾ അത് വന്നിട്ട് രാധാദേവിയാണ് പറയുക. ഭഗവാന്റെ എന്താ പറയാ, അന്തരംഗ ശക്തി എന്ന് പറയും, അത് യോഗമായ. യോഗമായ എന്ന് പറയുന്നതിന്റെ പ്രതീകമായിട്ട് രാധാദേവിയാണ് പറയുക. ഇവിടെ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിലുള്ളതാണല്ലോ ഈ മഹാമായ. എല്ലാവരും മഹാമായയുടെ അധീനത്തിലാണ് അല്ലെ. അതിന്റെ ഇതെന്ന് പറയുന്നത് ദുർഗാദേവിയായിട്ടാണ്. അധിപ എന്ന് പറയുന്നത് ദുർഗാദേവിയാണ് കൺട്രോളർ. അതിന്റെ അങ്ങനെയാണ് പറയുക. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി. അപ്പോ ഭഗവാന്റെയാണ് ഈ മഹാമായ എന്ന് പറയുന്നത്. ഭഗവാന്റെ എന്ത് ശക്തിയാണെങ്കിലും നമ്മൾക്ക് അതിനെ നേരിടാൻ സാധിക്കില്ല. ഇപ്പൊ ഈ 3 പ്രകൃതി ഗുണങ്ങൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു 3 കയറുമാരി നമ്മളെ വരിഞ്ഞു കെട്ടിക്കണ മാതിരിയാണ്. അതിൽ നിന്ന് നമ്മൾക്ക് സ്വയം മോചിപ്പിക്കാൻ പറ്റില്ല. അതിൽ നിന്ന് നമ്മൾക്ക് മോചനം കിട്ടണമെങ്കിൽ എന്ത് വരണം? ആ കെട്ടുകളില്ലാത്ത ഒരാൾ വരണം. അത് ആരുടെ കീഴിലാണ് അതുള്ളത്? ഭഗവാന്റെ കീഴിലാണ്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കണം? ഇപ്പൊ മറ്റേ നമ്മൾ ഗുണാവതാരങ്ങൾ പറയും. ഗുണാവതാരങ്ങൾ പറയുന്നത് ആരാണ്? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നാണ് പറയുക. അപ്പൊ ബ്രഹ്മാവാണ് സൃഷ്ടിക്ക്. അപ്പൊ ഈ സൃഷ്ടി എന്ന് പറയുന്നത് ആക്ഷൻ ആണ്. അപ്പൊ അതെന്ന് പറയുന്നത് രജോ ഗുണമാണ്. തമോ ഗുണം എന്ന് പറയുന്നതാണ് നശിപ്പിക്കുന്നതാണ്, അനിക്കിലേഷൻ എന്നുള്ളതാണ്. അത് വന്നിട്ട് ശിവദേവനാണ് അതിന്റെ അധിപനായിട്ട് പറയുക. അതുപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് വിഷ്ണുവാണ് സത്വഗുണത്തിന് പറയുക. അപ്പൊ ഈ 3 ഗുണങ്ങളും ഭഗവാന്റെ അധീനതയിലാണ്. പക്ഷെ ഈ 3 ദേവന്മാർ, ഇപ്പൊ നമ്മൾ പറയും ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു എന്ന് പറയുന്നത് ഈ ഗുണങ്ങൾക്ക് അധീനത്തിലല്ല, ഉള്ളിലല്ല. അവർ ഈ ഗുണങ്ങൾക്ക് മേലെയാണ്. അതിനെ നിയന്ത്രിക്കുന്നത് അവരാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു കാര്യം നമ്മൾ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഏതൊരു കാര്യത്തിനേക്കാളും നമ്മൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അടിമപ്പെടരുത്. നമ്മൾ അടിമപ്പെടാത്ത ഒരു സാധനത്തിനെ മാത്രമാണ് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോ ദിവ്യശക്തി അതിജീവിക്കാൻ എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത്. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാനെ ശരണം പ്രാപിച്ച ആൾക്കാർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. എന്താ കാരണം? ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും അവരുടെ മേലെ അല്ലെ. ജീവാത്മാക്കളെല്ലാം അവിടുത്തെ ശക്തിയുടെ അംശങ്ങളാകയാൽ അവയ്ക്കും ദിവ്യത്വമുണ്ട്. പക്ഷേ ഭൗതിക ശക്തിയുമായുള്ള സമ്പർക്കം കൊണ്ട് അതിന്റെ മൗലികമായ ദിവ്യപ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. അപ്പൊ ജീവാത്മാക്കളെല്ലാം എന്താണ്? ഭഗവാന്റെ അംശമാണ്, അത് ദിവ്യാംശങ്ങളാണ് നമ്മളൊക്കെ. പക്ഷേ എന്താണ്? ഈ പ്രകൃതിയുടെ ഇത് വന്ന് മൂടുമ്പോ, ഇപ്പൊ നമ്മൾക്ക് നല്ല ഒരു വെള്ളിയാണ് നമ്മൾക്ക് എളുപ്പം പറയാനായിട്ട്. ഈ വെള്ളിയൊക്കെ നമ്മൾ വാങ്ങുമ്പോ
എത്ര ഭംഗിയായിരിക്കും കാണാനല്ലേ? പോളിഷ് ചെയ്ത് അത്രയും ഭംഗിയിലാണ് ഉണ്ടാവുക. ഒരു വെള്ളി പാദസരം അത് ഒരാഴ്ച നമ്മുടെ കാലിലിട്ട് എങ്ങനെയാ ഉണ്ടാവുക? ആ ബ്ലാക്ക് കളർ വന്ന് മൂടും അല്ലെ? അതുമേ ഇതായിട്ട് ചിലവർക്ക് കുറച്ചും കൂടി കാലം നിൽക്കും. എന്നാലും ആ വാങ്ങുന്ന ലെവൽ അത് ഉണ്ടാവില്ല. അത് എന്തായാലും ആ റിയാക്ഷൻ മൂലം, പ്രകൃതിയായിട്ടുള്ള റിയാക്ഷൻ മൂലം, അതായത് കെമിക്കൽ റിയാക്ഷൻ മൂലം അത് എന്തായാലും മാറും. ബ്ലാക്ക് കളർ വരും അതിൽ അല്ലെ? അപ്പോ ആ സിൽവറിന്റെ ആ ഒരു ഇതിന്റെ ആ ഷൈനിങ് പോവും. അത് എന്തുകൊണ്ടാണ്? അപ്പൊ പിന്നെ നമ്മൾ അതിനെ എത്ര ക്ലീൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ആ തുടക്കത്തിൽ ഉണ്ടായിരുന്ന ലെവലിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ട്. കുറെയൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം, നമ്മൾ ബ്രഷ് ചെയ്ത് അങ്ങനെ ചെയ്ത് നോക്കാൻ വെച്ചോളൂ. നമ്മൾ ഭസ്മൊക്കെ ഇട്ട് തേക്കണ കാണാം അല്ലേ? അങ്ങനെ അപ്പോ അങ്ങനെ ഭംഗി വരുത്താൻ പറ്റും. പക്ഷേ എന്താണ് പറയുന്നത്? ഇതുമാതിരിയാണ് നമ്മളുടെ ആത്മാവെന്ന് പറയുന്നത് മൂടിക്കാണ്. എന്തുകൊണ്ട്? ഈ 3 പ്രകൃതി ഗുണങ്ങളെ കൊണ്ട്. അപ്പൊ ശരിക്കും അത്രയും ഷൈനിങ് ഉള്ള ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള ഒരു ആത്മാവാണ് നമ്മളുടെ. പക്ഷെ എന്താണ്, ഈ പ്രകൃതി ഗുണങ്ങൾ വന്ന് ചേരുമ്പോ ഈ കറുപ്പ് ബാധിക്കണ മാതിരിയാണ് അത് ഫുൾ വന്നു കഴിഞ്ഞിട്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഉറച്ച് കടി ക്ലീൻ ആക്കണം അല്ലേ? വെസൽസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്കൂ. ഈ വെള്ളി പാത്രങ്ങളൊക്കെ നമ്മൾ പൂജാ റൂമിലൊക്കെ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ എപ്പോഴും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ്ടാവുക? കളർ മാറി വേറെ കളറായി മാറും അല്ലെ? ആ ബ്ലാക്കിഷ് ആയിട്ട് മാറും അത്. അതും കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് മറ്റേ തരത്തിൽ കൊണ്ടുവരാനും പാടാണ്. അതുപോലെ തന്നെയാണ് ഭൗതിക ഗുണങ്ങൾ. ഓരോ തവണയും നമ്മൾ മുഴുകി മുഴുകി പോകുമ്പോൾ എന്താവുന്നത്? ആ കറുപ്പ് കളർ നമ്മളെ മൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യഥാർത്ഥ സ്വഭാവം നഷ്ടപ്പെടുകയാണ് നമ്മൾക്ക്. ഉപാധിബദ്ധനായ ആത്മാവിനെ നിത്യബദ്ധൻ എന്ന് പറയുന്നു. അപ്പൊ എന്താ പറയുന്നപ്പോ ഇവിടെ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാം. അപ്പൊ നമ്മളെന്താ പക്ഷെ എന്താ വിചാരിക്കുന്നത്? അതാണ് കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? ഇപ്പൊ നമ്മള് എക്സാമ്പിൾ ഇപ്പൊ വീട്ടമ്മമാർക്ക് അറിയണ്ടാവും, നമ്മൾ ഈ ചീനച്ചട്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ? അത് കഴിയുമ്പോൾ ഏറ്റവും അധികം കൊണ്ടുവരുമ്പോൾ നല്ലതായിട്ട് ഇരിക്കും കേട്ടോ. അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് എണ്ണയും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതും ആ ബ്ലാക്ക് കളർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് പോകാൻ കഷ്ടമാണ്. അതിന് കുറെ നാൾ കഴിയുമ്പോൾ നമ്മൾക്ക് തോന്നും ആ ഉള്ളിലത്തെ ആ സിൽവർ കളറൊക്കെ മാറി, ഓ ഈ കളറാണ് അത് എന്നുള്ള ലെവലിൽ നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്യണ ലെവലിലേക്കാണ് പോവുക. അതുപോലെയാണ് നമ്മളുടെ അവസ്ഥ. കാരണം നമ്മൾ ആ ലെവലാണ്, അതാണ് നമ്മൾ എന്നുള്ള പോലെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് വിചാരിക്കുന്നത്? ഈ ശരീരമാണ് നമ്മളെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് നിത്യബദ്ധനാണ്. കാരണം നമ്മൾക്ക് സ്വയമായിട്ട് ആ കെട്ടറുത്ത് പോകാനായിട്ട് പറ്റില്ല ഈ പ്രകൃതി ഗുണങ്ങളുടെ. ഗുണമെന്ന വാക്കിന് കയർ എന്നും അർത്ഥമുണ്ട്. ബദ്ധനായ ജീവൻ വ്യാമോഹത്തിന്റെ പാശങ്ങളാൽ കെട്ടിവരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനത്തെ കയറാണ് നമ്മളെ കെട്ടിക്കണത്? ആഗ്രഹങ്ങളുടെ ഒരുപാടുള്ള ആഗ്രഹങ്ങളുടെ കയർ കൊണ്ട് നമ്മളെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഗുണം എന്ന വാക്കിന് അതെ, കൃഷ്ണന്റെ പാദപത്മങ്ങളിൽ സ്വയം സമർപ്പിക്കുക മാത്രമാണ് ഭൗതിക പ്രകൃതിയുടെ അലംഘനീയമായ പിടുത്തത്തിൽ നിന്ന് വിടുതി നേടാനുള്ള ഒരേ ഒരു മാർഗം. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ഇനി ആ കെട്ട് മുറിക്കണമെങ്കിൽ ആർക്കാ മാത്രമേ പറ്റുള്ളൂ? ഭഗവാന് മാത്രമേ പറ്റുള്ളൂ, കൃഷ്ണന് മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നമ്മളെ എന്താണ് ഗതി? നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കുക. ഭഗവാനെ എന്റെ ഈ കെട്ട് അറുത്ത് തരണേ എന്ന് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥിക്കേണ്ട വിധമാണ് നമ്മൾ എന്ത് പറഞ്ഞത്? നവവിധ ഭക്തി. എങ്ങനെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം നമ്മൾ പറഞ്ഞു അല്ലെ? അങ്ങനെ വേണം നമ്മൾക്ക് അതിന്. അങ്ങനെ വരുമ്പോ ഭഗവാൻ പ്രസാദിച്ച് നമ്മൾക്ക് എന്ത് ചെയ്യും? ആ കെട്ടിനെ നമുക്ക് അർത്ഥം തരും. അപ്പൊ പിന്നെ ഭഗവാൻ അടുത്ത് വന്നു കഴിഞ്ഞാൽ മായ നമ്മുടെ അടുത്ത് വരാൻ പറ്റില്ല. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട് നിൽക്കോ? ഇല്ല അല്ലെ? അതുപോലെ തന്നെയാണ് ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഒരിക്കലും മായ നിൽക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. മാമേവ എന്ന വാക്കുകൾ പ്രാധാന്യം അർഹിക്കുന്നു. മാം എന്നാൽ കൃഷ്ണനെ, വിഷ്ണുവിനെ മാത്രം ആശ്രയിക്കുക, ബ്രഹ്മാവിനെയോ ശിവനെയോ അല്ല. മാമേവം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് മാം ഏവം എന്ന് പറയും, എന്നെ മാത്രം എന്നാണ് അതിന്റെ അർത്ഥം. മാം ഏവ, എന്നെ മാത്രം. എന്നെ മാത്രം എന്ന് പറയുമ്പോൾ ഭഗവാൻ എന്താ പറയുന്നത്? നിങ്ങൾ എന്നെ പൂജിക്കുകയാണെങ്കിൽ, എന്നിൽ ശരണം പ്രാപിക്കുന്ന ഒരാൾക്ക് വേറെ ദേവീ ദേവതകളെ പൂജിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നടത്തി തരാൻ ഞാൻ മതി. ഭഗവാൻ മതിയില്ലേ? നമ്മൾ നേരിട്ട്, നമ്മൾക്ക് പ്രൈം മിനിസ്റ്ററെയാണ് നേരിട്ട് പരിചയം. അപ്പൊ അത് കാരണം നമ്മൾ എല്ലാ കാര്യങ്ങളും പ്രൈം മിനിസ്റ്ററോടെ പറയുള്ളൂ. കാരണം പ്രൈം മിനിസ്റ്റർ ത്രൂ ആണ് മറ്റേ മന്ത്രിമാരെല്ലാം പ്രവർത്തിക്കുന്നത് അല്ലെ? അപ്പൊ നമ്മൾ നേരിട്ട് പ്രധാനമന്ത്രി അറിയാന്നുണ്ടെങ്കിൽ മറ്റു മന്ത്രിമാരെ പിന്നാലെ പോയി നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതാണ് ഭഗവാൻ പറയുന്നത്, നിങ്ങൾ എന്നെ മാത്രം ആശ്രയിക്കുക. ശ്ലോകം 15. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമാകമായി അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതാക. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരരുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് കേട്ടോ. ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തത്? ആരൊക്കെയാണ്? മൂഢന്മാർ. ആദ്യത്തെ കാറ്റഗറി ആരാണ്? മൂഢന്മാർ. ഭഗവത് ചരണാശ്രയം കൊണ്ട് മാത്രം ഇത് സാധ്യമാണെങ്കിൽ ബുദ്ധിശാലികളും പ്രവൃത്തി നിരതരുമായവർക്ക് എന്തുകൊണ്ട് ലളിതമായ ഈ ഉപായം സ്വീകരിച്ചുകൂടാ? ഇപ്പോ ഇതാണ് നമ്മൾ പറഞ്ഞ പോലെ എന്താണ് ദൈവീഹേക്ഷ ഗുണമായി ഭഗവാന്റെ മായയാണ്
നമ്മൾക്ക് അതിനെ മോചിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് അത് എളുപ്പത്തിൽ നിഷ്പ്രയാസം സാധിക്കുന്നു പറഞ്ഞു. അപ്പൊ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വരികയാണ്, അങ്ങനെ അത്ര എളുപ്പത്തിൽ സാധിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാവരും അത് ചെയ്തിട്ടുണ്ടാവില്ലേ? എന്തുകൊണ്ടാണ് എല്ലാവരും ഈ ഉപായം സ്വീകരിക്കാത്തത്? ഭഗവത്ഗീത ഈ ചോദ്യത്തിന് സ്പഷ്ടമായ ഉത്തരം നൽകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരാണ് പറയുന്നത്. എന്താണ്? ബ്രഹ്മാവ്, ശിവൻ, കപിലൻ, കുമാരന്മാർ, മനു, വ്യാസൻ, ദേവലൻ, അസിതൻ, ജനകൻ, പ്രഹ്ലാദൻ, ബലി എന്നിവരും പിൽക്കാലത്ത് മാത്വാചാര്യർ, രാമാനുജാചാര്യർ, ശ്രീ ചൈതന്യ മഹാപ്രഭു എന്നിവർ ഭഗവാന്റെ പാദങ്ങളിൽ ശരണം തേടിയവരാണ്. ഇതില് ഭഗവാന്റെ ശരണം, പൂർണ്ണമായും ഭഗവാന്റെ ഭക്തന്മാരായിരുന്ന ആൾക്കാര്, ഭഗവാന്റെ ശരണാഗതി നേടിയ ആൾക്കാരുടെ പേരുകളാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മാവ്, ശിവൻ, കണ്ടോ ശിവദേവൻ വരണ്ട അവിടെ, നോക്കൂ. നമ്മൾ പറഞ്ഞില്ലേ ഏറ്റവും എന്താണ് ഉത്തമനായിട്ടുള്ള വൈഷ്ണവൻ എന്ന് പറയുന്നത് ശിവനെയാണ് പറയുക എപ്പോഴും കേട്ടോ. അതിന് താഴെയാണ് ബാക്കി എല്ലാവരും വരുള്ളൂ. അപ്പൊ കാരണം എന്താണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും നാമം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുക, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുക എന്നുള്ളതാണ്. അപ്പൊ തത്വചിന്തകരോ ശാസ്ത്രജ്ഞരോ വിദ്യാവിചക്ഷണരോ ഭഗവാന്റെ മാർഗത്തെയോ പദ്ധതിയെയോ സ്വീകരിക്കാറില്ല. അവർക്ക് ദൈവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അപ്പൊ ഇവിടെ ഏറ്റവും ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് എന്താണ്? മൂഢന്മാരാണ്. ആ മൂഢന്മാർ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ് അല്ലെ. മൂഢന്മാർ അവരെന്താ ചെയ്യുന്നത്? അവർക്ക് രാവിലെ അവർക്ക് ഭൗതിക ആഗ്രഹങ്ങൾ വളരെ കൂടുതലാണ്. ഈ മൂഢന്മാർ എന്ന് പറയുമ്പോൾ അവരെ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് തന്റെ ഫാമിലി റിലേഷൻസിന്, കുടുംബ ബന്ധങ്ങളെയാണ്. തനിക്ക് ഭർത്താവോ ഭാര്യ അല്ലെങ്കിൽ കുട്ടികൾ, അവര് ലൈഫ് സെക്യൂർ ആക്കണം, ഏറ്റവും നന്നായിട്ട് ജീവിക്കണം, അതുപോലെ സൊസൈറ്റിയുടെ മുമ്പിൽ നമ്മൾക്ക് ഒരു നിലയും വിലയും ഉണ്ടാവണം. ഇതൊക്കെയായിരിക്കും അവരുടെ ലക്ഷ്യങ്ങൾ. അപ്പൊ അതിനു വേണ്ടിയിട്ട് അഹോരാത്രം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ പണിയെടുക്കുകയാണ്. പക്ഷെ അവരറിയുന്നില്ല എന്നത്, ഇങ്ങനെ പണിയെടുക്കുന്നതിന്റെ ഇടയിൽ ഈ ആഗ്രഹപൂർത്തി ഒന്നും ഇല്ലാണ്ട് തന്നെ അവരുടെ ജീവിതം അവസാനിക്കാം. കാരണം ഓവറായിട്ടുള്ള സ്ട്രെസ് മൂലം അവർക്ക് പല അസുഖങ്ങളും വരുന്നുണ്ടാവൂലേ. നമ്മുടെ ശരീരം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവത് ആരാധന ചെയ്യാനായിട്ട്, ഭഗവാനെ അർച്ചന ചെയ്യാനായിട്ടൊക്കെയാണ് നമ്മൾക്ക് ഈ ശരീരം തന്നിട്ടുള്ളത്. ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്, അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട്. പക്ഷെ നമ്മൾ അതിനെ എന്തിനു ഉപയോഗിക്കുന്നത്? നമ്മളുടെ ഈ ഭൗതിക ലോകത്തിലുള്ള കുടുംബ ബന്ധങ്ങളെ ദൃഢീകരിക്കാനായിട്ട്, കുറച്ചും കൂടി നന്നായിട്ട് ജീവിക്കണം. പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്തെന്ന്, ഈ ശരീരം എപ്പോ വേണമെങ്കിലും നശിക്കാം. ഈ ശരീരം നശിച്ചു കഴിഞ്ഞാല് ഈ നമ്മൾ പറഞ്ഞ ഈ സോക്കോൾഡ് നമ്മുടെ റിലേഷൻസ് ഒക്കെ നമ്മളെ ആരുമല്ലാതാകും എന്നുള്ളത്. നമ്മൾക്ക് പെർമനന്റ് ആയിട്ട് നമ്മൾക്ക് ഒരു സ്ഥാനം ഉള്ളത് ഇവിടെയല്ല, അത് ഭഗവത്താമാണെന്ന് ഇവർ അറിയുന്നില്ല. അപ്പൊ അവര് അതിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുകയാണ്. അപ്പൊ അവരെ എന്തിനോടാണ് ഉപമിച്ചിട്ടുള്ളത്? ഒരു കഴുതയോടാണ്. അപ്പൊ എന്നിട്ട് കഴുത എന്താ ചെയ്യുക? ഭാരം ചുമക്കും അല്ലെ. രാവിലെ തൊട്ട് അവരെ ഉടമസ്ഥൻ വന്നു കഴിഞ്ഞാൽ അത്രയും ഭാരം ആ കഴുതയെ കൊണ്ട് ചുമപ്പിക്കും. പക്ഷെ അപ്പോ നിറയെ സ്മാർട്ട് ആയിട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യാത്രേ? ഒരു വടിയുമേ കുറച്ച് കഴുത്തിന്റെ അവിടെ നിന്ന് ഒരു ഇതിട്ടിട്ട് അവിടെ ഒരു വടി കെട്ടിയിട്ട് അവിടെ കുറച്ച് പുല്ലിടുത്രേ. അപ്പൊ കഴുതയുടെ വിചാരം എന്താണ്? ഒരടി നടക്കുമ്പോഴേക്കും എനിക്ക് പുല്ല് കിട്ടും, അടുത്തടി നടക്കുമ്പോൾ പുല്ല് കിട്ടും. അങ്ങനെ വൈകുന്നേരം വരെ പണിയെടുത്ത് കഴിഞ്ഞിട്ട് ആ പുല്ല് കൊടുക്കും. അപ്പൊ ഈ പുല്ല് കിട്ടുമ്പോ കഴുതയുടെ വിചാരം എന്താ വെച്ചാൽ, ഞാൻ ഈ വൈകുന്നേരം വരെ നടന്നിട്ട് അടുത്ത സ്റ്റെപ്പിൽ എനിക്ക് കിട്ടിയതാണ്, അത് അഴിച്ചു പുല്ല് കൊടുക്കണ ബോധം കഴുതയ്ക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഭൗതികതയിൽ മുഴുകിയിട്ട് നശിക്കാൻ പോകുന്ന ശരീരത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും ആടയാഭരണങ്ങള്, വില പിടിച്ച വസ്ത്രങ്ങള്, വില പിടിച്ച ആഭരണങ്ങള്, അതുപോലെ തന്നെ സുഖമായിട്ട് ജീവിക്കാനുള്ള നമ്മുടെ വീട്, അത്രയും വലിയൊരു മാളികയായിട്ടുള്ള വീട്, അതുപോലെ അതിനനുസരിച്ചുള്ള സൗകര്യത്തിനുള്ള കാർ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളുടെ ശ്രമങ്ങൾ. ഇപ്പൊ നമ്മൾ കേരളത്തിലാണ് എസ്പെഷ്യലി പറയാം, കേരളത്തിലെ എല്ലാ ആൾക്കാരും ലോൺ എടുക്കുന്ന ആൾക്കാരായിരിക്കും. കാരണം ഏറ്റവും നല്ല വീടുകൾ ഉണ്ടാവുക കേരളത്തിലാണ്. കാരണം നമ്മുടെ കഴിവിനും അപ്പൊ മറ്റുള്ളവരെക്കാളും നന്നായിട്ട് നമ്മളെ വീട് ഇരിക്കണം, അതാണ് നമ്മുടെ ചിന്ത. അപ്പൊ നമ്മൾ വീട് കെട്ടുമ്പോൾ നമ്മളുടെ കഴിവിനും മേലെയാണ് നമ്മൾ പോയി ലോൺ എടുത്ത്, പിന്നെന്താണ് ജീവിതകാലം മുഴുവൻ ലോൺ കെട്ടണം. ആ ലോൺ കെട്ടണമെങ്കിൽ നമുക്ക് സമ്പാദിക്കണം അല്ലെ, അത്രയ്ക്ക് സമ്പാദിക്കണം അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അഹോരാത്രം, അപ്പൊ ചിലപ്പോ നമ്മൾ പോകുന്ന ജോലിക്ക് നമുക്ക് അത്രയും ശമ്പളം ഉണ്ടാവില്ല, അപ്പൊ നമ്മളൊരു എക്സ്ട്രാ ജോലി ചെയ്യും. ഈ ലെവലാണ് ഓരോരുത്തരുടെ ലൈഫും പോകുന്നത്. അപ്പൊ അതാണ്, അങ്ങനത്തെ ആൾക്കാരെയാണ് മൂഢന്മാർ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനുള്ള സമയമില്ല. സത്യം പറഞ്ഞ രാവിലെ തൊട്ട് ഓട്ടാണ്. അപ്പൊ ഇനി തന്നെക്കാൾ ഉന്നതരായി ഇനി മറ്റേ അടുത്ത ആൾക്കാർ എങ്ങനെയാ പറയുന്നത്? മായാപഹൃതജ്ഞ, തത്വചിന്തകരോ ശാസ്ത്രജ്ഞരോ വിദ്യാവിചക്ഷണരോ ഭഗവാന്റെ മാർഗത്തെയോ പദ്ധതിയോ സ്വീകരിക്കാറില്ല. അവർക്ക് ദൈവത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല. അതുപോലെ തന്നെ ഓവറായിട്ട് ഫിലോസഫിക്കൽ. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെ ഉണ്ടായതാണ്? ആക്സിഡന്റൽ ആയിട്ട്. അതായത് ഓക്സിജനും ഹൈഡ്രജനും കൂടി അപ്പൊ വെള്ളം ഉണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചഭൂതങ്ങളൊക്കെ ഏതൊരു പ്രൊപ്പോർഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശരീരം ഉണ്ടായി ഓരോരുത്തരെയും. അപ്പൊ 84 ലക്ഷം ജീവിവർഗങ്ങള്, അതിലും ഓരോ ഇതൊരു അതിന്റെ വെറൈറ്റിയാണ് പറയുന്നത്. അതിൽ എത്ര മനുഷ്യരുണ്ട്? മനുഷ്യർ തന്നെ 4 ലക്ഷം
വെറൈറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതില് ഓരോ വെറൈറ്റിയിലും എത്രയോ ആൾക്കാരുണ്ട് നമുക്ക് അറിയാമല്ലേ. ഇത്രയോ കോടാനുകോടി ജനങ്ങൾ മുഴുവൻ ആക്സിഡന്റൽ ആയിട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ആക്സിഡന്റ് അല്ലേ എന്ന് ആലോചിച്ച് നോക്കൂ. ഒരാളുടെ ശക്തി ഇല്ലാണ്ട് തനിയെ തനിയെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? സാധിക്കില്ല അല്ലെ. അപ്പൊ അങ്ങനെയാണ് അവര് വിശ്വസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ ദൈവത്തെ കുറിച്ച് ആലോചിക്കാറില്ല. അവരെ സംബന്ധിച്ച് ഈ നമ്മൾ ജനിച്ച് മരിക്കുന്നതോട് കൂടിയിട്ട് കഴിഞ്ഞു. അത് ഒരു പുനർജന്മത്തിലെ കുറിച്ച് അവരെ ആലോചിക്കുന്നില്ല. അതുപോലെ നമ്മൾക്ക് ഇതിനു മുമ്പ് ഒരു ജന്മം ഉണ്ടായി എന്നുള്ളതും അവർ വിശ്വസിക്കുന്നില്ല. അങ്ങനത്തെ ആൾക്കാരാണ് അവര്. അപ്പൊ തന്നെക്കാൾ ഉന്നതരായ പ്രമാണികൾ ഇല്ലെന്നും താനാണ് പരമസത്യമെന്നും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ വ്യക്തമാക്കുന്നുണ്ട്. ഭഗവാൻ പറയുന്നുണ്ടല്ലേ, അഹം സർവസ്യ പ്രഭവോ, ഞാനാണ്, എന്നിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്, ഞാനാണ് എല്ലാ സൃഷ്ടിയുടെയും ആധാരം എന്നുള്ളത് ഭഗവാൻ നമ്മളോട് പറയുന്നുണ്ട്. പക്ഷെ അതാണ് ഇവർക്ക് ഇങ്ങനത്തെ ആൾക്കാര് അത് വിശ്വസിക്കുന്നില്ല. ഈ കുട്ടികളിൽ നിലീനമായ ദിവ്യാവബോധത്തെ ഉണർത്തിയെടുക്കേണ്ട കടമ രക്ഷിതാക്കൾക്കുണ്ട്. അമ്മയുടെ ഗർഭത്തിലിരിക്കെ ഏറ്റവും ക്ലേശകരമായ ഒരവസ്ഥയിലാണ് കുട്ടി. തന്നെ അവിടെ നിന്ന് മോചിപ്പിക്കണം എന്ന് ഭഗവത് സേവനത്തിൽ തന്നെ നാൾ കഴിച്ചു കൂട്ടിക്കൊള്ളാം എന്നും ഈശ്വരനോട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് ഇങ്ങനത്തെ ആൾക്കാർക്ക് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള അറിവില്ല. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുട്ടികൾ ഉണ്ടാവുണ്ടല്ലേ. അപ്പൊ ഇവിടെ 4 കാറ്റഗറിയിൽ അവസാനം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? ശുദ്ധമൂഢന്മാർ, നരാധമർ, മായാമോഹിതരായ ഊഹാപോഹികൾ. അതാണ് പറയുന്നത്. അവരാണ് വിശ്വസിക്കുന്നത് ഇത് ഇങ്ങനെ ഉണ്ടായതാണെന്ന്. പിന്നെ അടുത്ത ആൾക്കാർ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത കാറ്റഗറി എന്താണെന്നുണ്ടെങ്കിൽ അവരാണ് എല്ലാം എന്നുള്ളത് അവർ വിചാരിക്കുകയാണ്. നരാധമന്മാർ, അവർക്കും ഇതിനെക്കുറിച്ച് ബോധമില്ലാത്ത ആൾക്കാരാണ്. ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, ഭഗവാനെ കുറിച്ചുള്ള ബോധമില്ലാത്ത ആൾക്കാരാണ്. അപ്പൊ അവരും എങ്ങനെയാണ്? നമ്മൾക്ക് ഇഷ്ടമുള്ളത് നമ്മൾക്ക് ചെയ്യാം. അവരെ സംബന്ധിച്ച് എന്താ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഇല്ല ലൈഫ്. അപ്പൊ അവിടെ തെറ്റുകളും ശരികളും ഇല്ല. നമ്മുടെ ഇഷ്ടത്തിന് സ്വയം നിരത്തിന് വേണ്ടിയിട്ട് എന്തും പ്രവർത്തിക്കാം എന്നുള്ള ലെവലിലുള്ള ആൾക്കാരായിരിക്കും അവരുണ്ടാവുന്നത്. ഇനി അടുത്തതാണ് നിരീശ്വരവാദികൾ. നിരീശ്വരവാദികൾ എന്താ പറയുന്നത്? ഭഗവാൻ ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഭഗവാനേ ഇല്ല, മീൻസ് ഒരു എനർജി പോലും അവർ വിശ്വസിക്കുന്നില്ല എന്നുള്ള അത് മാതിരിയാണ് അവര് വിചാരിക്കുന്നത്. അപ്പോ ചില ആൾക്കാർക്ക് എന്താണ്, ഒരുപാട് ശാസ്ത്രജ്ഞാനം ഉണ്ടെങ്കിൽ കൂടി അവരെന്ത് വിശ്വസിക്കുന്നു? എന്താ ഭഗവാന്റെ ഭഗവാനാണ് സൃഷ്ടിച്ചത് എന്നുള്ളത് അവർ അംഗീകരിക്കുന്നില്ല. പല കാരണങ്ങൾ അതിനു വേണ്ടി കണ്ടുപിടിക്കുകയാണ്. ഇപ്പൊ ആറ്റം ബോംബ് കണ്ടുപിടിച്ചു അല്ലെ. അപ്പോ അവരൊക്കെ വിചാരിക്കുന്നുണ്ട് നമ്മളാണ് കണ്ടുപിടിക്കുന്നതെല്ലാം, നമ്മുടെ മേലിൽ, അപ്പൊ ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവമാണ് അവർക്ക്. പക്ഷെ അവർ ഒരിക്കലും ആലോചിക്കുന്നില്ല ഈ പ്രകൃതിയിലുള്ള വസ്തുക്കൾ വെച്ച് മാത്രമാണ് നമുക്ക് കളിക്കാൻ സാധിക്കുള്ളൂ. എന്തെങ്കിലും ഒരു പുതിയ സാധനം നമ്മൾ പ്രകൃതിയിൽ നമ്മൾ കാണാത്ത ഏതെങ്കിലും സാധനം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ ഇതുവരെയ്ക്ക്? ഇല്ല. ഏതെങ്കിലും സാധനങ്ങൾ കൂട്ടിച്ചേർന്ന് നമ്മൾ ഉണ്ടാക്കുന്നു. പക്ഷെ അതിൽ ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ മുഴുവൻ എവിടെ നിന്ന് വന്നു? അത് സൃഷ്ടിച്ച ഒരാൾ ഉണ്ടാവണം അല്ലേ. ഇപ്പൊ ഈ നമ്മൾ പറഞ്ഞു വെള്ളം ഉണ്ടാക്കി, ഞാനാണ് വെള്ളം ഉണ്ടാക്കിയത്, ഞാൻ ഓക്സിജനും ഹൈഡ്രജനും ചേർത്ത് ഉണ്ടാക്കിയ വെള്ളം. പക്ഷെ ആ ഓക്സിജനും ഹൈഡ്രജനും എവിടെ നിന്ന് വന്നു? അതിന് ആർക്കും ഉത്തരമില്ല. അപ്പൊ ഏറ്റവും ആദ്യം വന്ന സൃഷ്ടികളെല്ലാം നമ്മൾ അതുപോലെ ഒരു വീട് ഉണ്ടാക്കുന്നു. ഈ വീട് എന്റേതാണെന്ന് ഞാൻ പറയുന്നു അല്ലെ. പക്ഷെ ആ വീടിനുണ്ടാക്കിയ കല്ലും മണ്ണൊക്കെ എവിടെ നിന്ന് വന്നതാണ്? ഈ പ്രകൃതിയിൽ നിന്ന് വന്നതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ പരമപുരുഷന്റേതാണ് എല്ലാം. നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ളതാണ് എല്ലാ വസ്തുക്കളും. ആ വസ്തുക്കളെ നമ്മൾ കൂട്ടിച്ചേർക്കുകയോ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ വേറൊന്നും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ നമ്മുടേതായിട്ടുള്ള ഒന്നുമില്ല. നമ്മൾക്ക് കിട്ടിയ സാധനത്തുമ്പോ വെച്ചിട്ട് നമ്മൾ കളിക്കുക എന്ന് പറയല്ലേ, അതാണ് ചെയ്യുന്നത്. ഒരു കൊച്ചുകുട്ടിക്ക് ഒരു കളിപ്പാട്ടം കൊടുക്കുക, കാറോ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതിനെ അവൻ എന്ത് ചെയ്യും? കുറച്ച് സമയം കഴിഞ്ഞാൽ ഓരോ പറയട്ടെ ചക്രം വേറെ കിടക്കുന്നുണ്ടാവും, അതിന്റെ മേലത്തെ ഭാഗം വേറെ കിടക്കുന്നുണ്ടാവും അല്ലെ. അപ്പൊ അതിൽ ഈ ചക്രത്തിനെ എടുത്തു കഴിഞ്ഞാൽ ഇത് ഞാൻ സൃഷ്ടിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മൾ അതിന്റെ രൂപം വേണമെങ്കിൽ മാറ്റാം, നമ്മൾ മുമ്പുണ്ടായിരുന്ന ഒരു രൂപത്തിൽ നിന്ന് മാറ്റാം എന്നല്ലാണ്ട് ഒരു സൃഷ്ടി എന്നുള്ളത് നമ്മൾക്ക് ഈ ഭൗതിക ലോകത്ത് സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ്. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നുണ്ടെങ്കിൽ കുട്ടികള്, അപ്പൊ നമ്മൾ ജനിക്കുമ്പോ തന്നെ, അപ്പൊ നമ്മൾ ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ മരിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ മരിച്ച് കഴിഞ്ഞു കഴിഞ്ഞിട്ട് അടുത്തൊരു സൃഷ്ടി നടക്കുമ്പോൾ ഒരു അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് നമ്മൾ എത്തും അല്ലെ. അപ്പൊ ആ ഗർഭപാത്രത്തിലേക്ക് എത്തുമ്പോൾ ആ കുട്ടി വന്നു കഴിഞ്ഞിട്ട് എന്താണ് എരിവിലും പുളിയിലും ഒക്കെയാണ് കിടക്കുന്നത്. ഒന്നും വേണ്ട. അതെങ്ങനെ മനസ്സിലാക്കാന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് മേ ബി സം ഇൻഡൈജഷൻ സംതിങ് നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേപ്പട്ടേക്ക് ഇങ്ങനെ ഇതെടുക്കില്ലേ നമ്മള്, ആ അങ്ങനെ എടുക്കുമ്പോൾ നമ്മൾക്കറിയാം ആ കഴിച്ച ഭക്ഷണം കുറച്ച് ശരിയല്ലാത്ത മാതിരിയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ആ എരിവും പുളിയും എല്ലാം കൂടി നമ്മുടെ തൊണ്ടയിൽ കൂടെ വരും. നമുക്കറിയാം, നമ്മളത് ഫീൽ ചെയ്യാൻ പറ്റും. അത് പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോ നമ്മൾ കഴിച്ചു കഴിഞ്ഞതിന്റെ പിന്നാലും എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ അവസ്ഥയാണ് നമ്മുടെ ഉള്ളിലത്തെ സ്റ്റൊമക്ക് എന്ന് ആലോചിക്കണം.
അങ്ങനത്തെ ഒരു വെള്ളത്തിലാണ് ആ കുട്ടി കടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര 9 മാസം കിടക്കുന്നത്. അപ്പൊ ആ കുട്ടിയുടെ എരിവും പുളിയും ചവർപ്പും എല്ലാം കൂടി ചേർന്ന ഒരു ദ്രാവകത്തിൽ ആ കുട്ടി കിടക്കുക എന്ന് പറയുന്ന ആലോചിക്കുക എത്ര കഷ്ടമാണെന്നുള്ളത്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇവിടെ എന്താണ്, അമ്മയുടെ ഗർഭത്തിലിരിക്കെ ഏറ്റവും ക്ലേശകരമായ ഒരവസ്ഥയിൽ ആണ് കുട്ടി. ആ കുട്ടിയുടെ അത്രയും കൃഷ്ണ കഷ്ടപ്പെട്ടിട്ടാണ്. മാതാജി ഇടയ്ക്കൊന്നും കേൾക്കുന്നില്ല, നെറ്റിന്റെ അതൊന്നും അറിയത്തില്ല. ഹരേ കൃഷ്ണ. എല്ലാവർക്കും അങ്ങനെയുണ്ടോ? കേൾക്കുന്നില്ലേ? കേൾക്കുന്നുണ്ട് മാതാജി. കേൾക്കാം. കേൾക്കുന്നുണ്ട്. മാതാജിയുടെ നെറ്റിനാണ് പ്രോബ്ലം, കുറച്ച് നോക്കൂ കേട്ടോ. നമുക്ക് കേൾക്കണ്ട. അപ്പൊ അമ്മയുടെ ഗർഭത്തിലിരിക്കുക, അപ്പൊ ഏറ്റവും ക്ലേശരായിട്ടുള്ള അവസ്ഥയിലാണ്. അപ്പൊ ആ സമയത്ത് അപ്പൊ നമ്മളിപ്പോഴും പ്രഗ്നന്റ് ആവാൻ ഉള്ള ആൾക്കാരൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ, അങ്ങനത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരോട് ഏറ്റവും കൂടുതൽ ഉപദേശിക്കേണ്ട കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ എപ്പോഴും നമ്മുടെ വായുടെ രുചിക്ക് അനുസരിച്ചല്ല കഴിക്കേണ്ടത്. ആ കുട്ടിയെ ആലോചിക്കണം എപ്പോഴും. അതായത് ഏറ്റവും എരിവ് കുറഞ്ഞ്, ഏറ്റവും പുളി കുറഞ്ഞ്, അങ്ങനെ സ്പൈസസ് ഒക്കെ ഇല്ലാത്ത ഒരു സാത്വികമായിട്ടുള്ള ഭക്ഷണമായിരിക്കണം ആ സമയത്ത് കഴിക്കുന്നത്. അപ്പൊ ആ കുട്ടിക്ക് കുറച്ചും കൂടി ആശ്വാസമായിരിക്കും അല്ലെ. എരിവും പുളിയും കൂടുമ്പോ നമ്മുടെ കണ്ണിലൊക്കെ കുറച്ച് എരിവ് വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ലൈറ്റ് ആയിട്ട് എരിവ്, നമ്മള് പച്ചമുളകൊക്കെ കട്ട് ചെയ്ത ഒരു കൈവിരൽ കൊണ്ട് നമ്മുടെ കണ്ണിന്റെ അവിടെ ഒന്ന് പെട്ട് കഴിഞ്ഞാലത്തെ അവസ്ഥ ആലോചിച്ച് നോക്കുക കുറച്ചു നേരത്തേക്ക്. അപ്പൊ ആ കുട്ടിയുടെ അവസ്ഥ ആലോചിച്ച് നോക്കിക്കോളൂ കേട്ടോ. എന്നാൽ ഇത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ആലോചിക്കണം. ഭാഗവതത്തില് അത്രയും മനോഹരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണിത് ശരിക്കും. അപ്പൊ എത്രയോ വർഷം മുമ്പാണ് ഭാഗവതം വന്നിട്ടുള്ളത്. ഇപ്പൊ ഇന്നത്തെ സയൻസ് പറയുന്നേക്കാൾ കൂടുതൽ ഭംഗിയായിട്ട് ഭാഗവതത്തില് എങ്ങനെയാണ് ഒരു കുട്ടി ഗർഭത്തിൽ ഉണ്ടാവുക എന്നുള്ളത്, ഓരോ സമയത്ത് എങ്ങനെയാണ് അവയവങ്ങൾ ഫോം ആവുന്നത് എന്നൊക്കെ ഉണ്ട് കേട്ടോ അതില്. അപ്പൊ അതിന് ആ കുട്ടി തന്നെ അവിടെ നിന്ന് മോചിപ്പിക്കുക. അപ്പൊ എന്താണ് ആ കുട്ടി, പക്ഷെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് ആ സമയത്തൊക്കെ നമ്മൾക്ക് ഈ പ്രകൃതി ഗുണങ്ങൾക്ക് അപ്പൊ അടിമപ്പെട്ടിട്ടില്ല അല്ലെ കുട്ടി. ഈ പ്രകൃതിയിൽ ജനിച്ചു വരുമ്പോഴല്ലേ ഈ പ്രകൃതി ഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നത്. അത് വരയ്ക്കും അതിനു മുമ്പുള്ള എല്ലാ ജന്മങ്ങളും നമ്മൾക്ക് ഓർമ്മയുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ കുട്ടിക്ക് അറിയാം എന്നാണ് എത്രയോ പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കഷ്ടപ്പെടുന്നത്. ഇപ്പൊ ഈ അമ്മയുടെ ഗർഭത്തിലും കഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ് എന്നുള്ളത് അറിഞ്ഞ് ആ കുട്ടി ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഡെലിവറി ആവണവർക്ക് എന്തെന്ന് എന്നെ ഇവിടെ നിന്ന് മോചിപ്പിക്കണേ, ഞാൻ ജനിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ എന്താണ് സേവനത്തിൽ മാത്രമായിരിക്കും എന്റെ ജന്മം, വേറെ ഒന്നും എന്റെ മനസ്സിൽ വരില്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും ഇത്ര. പക്ഷെ ജനിച്ചു കഴിയുമ്പോഴേക്കും എന്താ ഉണ്ടാവുന്നത്, മായ പിടികൂടിയില്ലേ, ഈ 3 പ്രകൃതി ഗുണങ്ങൾ പിടികൂടി. അപ്പൊ മറന്നു പോകും ഇങ്ങനത്തെ ഒരു സംഭവം അവിടെ നടന്നു, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളത് ആ കുട്ടി മറന്നേ പോകും, ഭഗവാനെയും മറന്നു പോകും. പിന്നെന്താണ്, ആരാണോ ആ കുട്ടിയെ നോക്കുന്നത് അവരോടുള്ള ആകർഷണമാണ്, അമ്മോട് അച്ഛനോട് ബാക്കിയുള്ള അമ്മുമ്മോടോ മുത്തച്ഛനോടോ എല്ലാവരോടുള്ള ആകർഷണം, അതില് മുഴുകി പോവാണ് ആ കുട്ടി. അപ്പൊ അതെന്താ, അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുവരെ നമ്മളുടെ അവസ്ഥ അങ്ങനെയാണ് ഉള്ളത്. അപ്പൊ എങ്ങനെ ഉണ്ടാവണം നമ്മള്, അപ്പൊ ഈ ഏറ്റവും നമ്മൾ പുറത്ത് ഈ ഭൗതിക ലോകത്തിലുള്ള എത്രയോ കഷ്ടങ്ങൾ നമ്മൾ സഹിക്കുന്നു, അതിനേക്കാൾ കൂടുതൽ കഷ്ടമാണ് നമ്മൾ ഈ 9 മാസം അനുഭവിച്ചത് എന്നാണ് പറയുന്നത്. അവിടെ എന്താണ് കറണ്ട് അല്ല, സോറി, ഇരുട്ടായിട്ടല്ലേ ഉണ്ടാവുക അമ്മയുടെ ഇതെന്ന് പറഞ്ഞാൽ അവിടെ എന്താ വിളിച്ചുള്ളത്, ഒന്നുമില്ലല്ലോ. എങ്ങനെയാണ് കുട്ടി കിടക്കണേന്ന് ആലോചിച്ച് നോക്കും, ബോധം ഉണ്ടെങ്കിലും. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ, ഇത് നമ്മൾ പറഞ്ഞു അല്ലെ. ചതുർവിധ ഭജന്തേ മാം ജനാസുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. ദുഃഖിതർ, ധനാകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അപ്പൊ എന്താ പറയുന്നത്, ഇവിടെ 4 കൂട്ടരാണ് ഭഗവാനെ അടുത്തേക്ക് എത്താൻ പറ്റുക. അതാരൊക്കെയാണ്? ദുഃഖിതൻ എക്സാമ്പിൾ ആരാണ് പറഞ്ഞത്? ദുഃഖിതൻ ആരാ? നമ്മൾ പഠിച്ചിട്ടുള്ളതല്ലേ ഇതൊക്കെ. ആരാണ് ദുഃഖിതനായിട്ടുള്ളത്? ഭഗവാനെ സമീപിക്കുന്നത് ദുഃഖം കൊണ്ട് ഭഗവാന് ആയ ഡിസ്ട്രെസ്, അതാരൊക്കെയാണ്? ദ്രൗപദി അല്ലെ. അതുപോലെ തന്നെ ആർത്തോ എന്ന് പറയുന്നതാണ് ദുഃഖിതൻ മാതാജി. ആർത്തോ എന്ന് പറയുന്നതാണ് ദുഃഖിതൻ. അപ്പൊ ദുഃഖിതൻ എന്ന് പറയുന്നത് ആരൊക്കെയായിരുന്നു? ഗജേന്ദ്രൻ, ദ്രൗപദി, അവരൊക്കെ എങ്ങനെയാണ് ഭഗവാൻ ഇതയച്ചത്? എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ടല്ലേ ഭഗവാന്റെ അടുത്തേക്ക് പോയത്. എന്നിട്ട് അനാകാംക്ഷയായിട്ട് വന്നത് ആരാണ്? ധ്രുവ മഹാരാജാവ് എന്തിട്ടായിരുന്നു? അച്ഛനേക്കാൾ സ്വത്ത് വേണം, ഈ ലോകം മുഴുവൻ കീഴടക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് പോയത് അല്ലെ. അതാണ് അത്. പിന്നെ ജിജ്ഞാസു ആരാ? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹങ്ങളുള്ള ആളൊക്കെ ആയിരുന്നു. ആര്? നമ്മൾ ആരംഭ പ്രഹ്ലാദ മഹാരാജാവിനെ പറഞ്ഞ ജിജ്ഞാസു ആയിരുന്നു. അതുപോലെ തന്നെ നാരദൻ ജിജ്ഞാസു ആയിരുന്നു. പിന്നെ ആരാണ്? സുഖദേവ ഗോസ്വാമി, അവരൊക്കെ ജിജ്ഞാസുവിൽ വരുന്നതാണ് മെയിനായിട്ട്. പ്രഹ്ലാദ മഹാരാജാവിനെ നമുക്ക് ജിജ്ഞാസു എന്ന് പറയാം. പ്രഹ്ലാദ മഹാരാജ് ഭഗവാനെ ഇതിനു വേണ്ടിയിട്ടാണ്, ഒന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല അല്ലെ പ്രഹ്ലാദന്. അപ്പൊ എന്തായാലും ഭഗവാനാണ് എല്ലാം എന്ന് അറിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ്. ഇനി പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനികളും അങ്ങനത്തെ ആൾക്കാരാണ്.
ഇത് 16-ാമത്തെ. ധാർമ്മികവും നൈതികവും സാമൂഹികമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഇക്കൂട്ടർ പ്രായണ ഭഗവത് ഭക്തരാണ്. ഇവരിലുണ്ട് 4 വിഭാഗങ്ങൾ: ദുഃഖിതൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവൻ. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലെത്തുന്ന ഈ 4 വിധ ഭക്തരും ഒരു ശുദ്ധ ഭക്തന്റെ സത്സംഗമുണ്ടായാൽ പരിസ്ഥിതിയിലേക്ക് പരമഭക്തരാവും. എനിക്ക് നമ്മുടെ സുഖദേവ ഗോസ്വാമി ഈ കുമാരന്മാരെയൊക്കെ പറയാട്ടോ, അവരൊക്കെ ആദ്യം വന്നിട്ട് ഭഗവാൻ ശുദ്ധഭക്തന്മാരായിരുന്നില്ല. അവര് എന്താണ്, ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ആൾക്കാരാണ്. ആര്? സുഖദേവ ഗോസ്വാമിയും അതെ, അതുപോലെ തന്നെ 4 കുമാരന്മാർ, സനാതന കുമാരന്മാര്. അവര് വന്നിട്ട് ആ തുളസിയുടെ സ്മെല്ല് അനുഭവിച്ചു കഴിഞ്ഞിട്ടാണ് ശരിക്കും ശുദ്ധഭക്തന്മാരായിട്ട് മാറുന്നത്, ഭഗവാനെ അറിയുന്നത്. അപ്പൊ ഒരു ഭഗവാനെ അന്വേഷിക്കുന്ന ജ്ഞാനിയും അതിലാണ്. ഇതിലേറ്റവും ഭഗവാൻ ഇഷ്ടമുള്ളത് ജ്ഞാനിയാണ് കേട്ടോ. അപ്പൊ ഭൗതിക ലോകത്തിൽ നിന്ന് നിരാശ മാത്രം ലഭിച്ചിട്ടുള്ള വ്യക്തികളിൽ ചിലർ ചിലപ്പോൾ ശുദ്ധഭക്തന്മാരുമായി ബന്ധപ്പെടാൻ വരുന്നു. അപ്പൊ നമ്മൾക്ക് നോക്കാം, എല്ലാവർക്കും കുറെ സങ്കടങ്ങൾ ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾക്ക് ഭഗവത്ഗീതയൊക്കെ വായിക്കണം നമ്മൾക്ക് എപ്പോഴാണ് തോന്നുന്നത്? മേ ബി നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഭഗവാന്റെ അനുഗ്രഹം വേണം, അത് കറക്റ്റാണ്. പക്ഷെ വല്ലാണ്ട് നമുക്ക് ഈ ജീവിതത്തിൽ എന്തൊക്കെയോ ഒരു കുറവ് തോന്നുന്നുണ്ട്, നമ്മൾ പൂർണ്ണ തൃപ്തിയില്ല എന്ന് വരുമ്പോഴാണ് വേറെ എന്തോ ഉണ്ട് എന്നുള്ള ഒരു അന്വേഷണം നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നത്. നമ്മൾക്ക് എന്തോ നമ്മൾക്ക് പൂർണ്ണ തൃപ്തിയില്ല എന്ന് നമ്മൾക്ക് തോന്നും. എല്ലാം ഉണ്ടെങ്കിലും കൂടി നമ്മൾ ചിലപ്പോൾ തൃപ്തി തോന്നില്ല. അല്ലാതെ നമ്മൾ കുറെ കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾക്ക് തോന്നും ഇതൊന്നുമല്ല, വേറെ എന്തോ ഒന്നാണ് ലൈഫ്, സന്തോഷം എന്ന് പറഞ്ഞ് വേറെ എവിടെയോ ഉണ്ട് എന്നുള്ള മാതിരി. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഭഗവത്ഗീതയൊക്കെ പഠിക്കണമെന്ന് അന്വേഷിക്കാനായിട്ട് വരിക അല്ലെ? അപ്പൊ അങ്ങനെ ആൾക്കാർ അപ്പൊ എന്ത് വരും, അങ്ങനത്തെ ആൾക്കാർക്ക് ശുദ്ധ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടാൻ ഇടവന്ന ഇതുമാതിരി ഇപ്പൊ ഇതും ഒരു ഭക്തന്മാരുടെ സംഘമാണ് നമ്മളുടെ അല്ലെ. അപ്പൊ ഇതുപോലെ ഇസ്കോൺമാരിയുള്ള ഏതെങ്കിലും ഒരു സംഘടനകളോ അങ്ങനത്തെ അതിലായിട്ട് ബന്ധപ്പെടാൻ ഇട വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ പഠിക്കാൻ സാധിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ ശുദ്ധഭക്തന്മാരായിട്ട് ബന്ധപ്പെടാനുള്ള യോഗ ആര് തരുന്നു? ഭഗവാന് തന്നെയാണ് തരുന്നത്. പല പല കാരണങ്ങളാലും ഭക്തിയുത സേവനത്തിന് വരുന്നവരാണ് ഇവർ ഉള്ളതാണ്. ഇവിടെ ഓരോരുത്തരെയാണ് ഇങ്ങനെ കാണിച്ചു തന്നെ കേട്ടോ ഭഗവാന്റെ അടുത്തേക്ക് വരുന്നത്. സുദാമ ഒക്കെ ഉണ്ടല്ലോ, കുചേലൻ ഭഗവാന്റെ അടുത്തേക്ക് വന്നു അല്ലെ. തേഷാം ജ്ഞാനീ നിത്യയുക്ത ഏകഭക്തർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം അഹംസ ച മമ പ്രിയഃ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുത സേവന നിരതരായിരിക്കുന്നവരാണ് ഇവരിൽ വെച്ച ഉത്തമൻ. അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാന്റെ അടുത്തേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. അതാണ് ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ജ്ഞാനം ഉണ്ടാവുന്നത്? നമ്മളോട് എന്താ പറയുന്നത്? ഈ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് ഭക്തിക സേവനങ്ങൾ ചെയ്യുമ്പോൾ ആ ജ്ഞാനം ആര് നമ്മൾക്ക് തരും? ഭഗവാൻ തരും. ആർക്ക്? നാരദന് കൊടുത്ത മാതിരി എന്നാണ് പറയുന്നത്. അപ്പോ ശുദ്ധമായിട്ടുള്ള ഭക്തി യുദ്ധ സേവനങ്ങൾ, എപ്പോഴും ഭക്തി യുദ്ധ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ കുറിച്ച് ആലോചിക്കുന്ന ആൾക്കാർക്ക് ആണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം, അവരാണ് ഏറ്റവും ഉത്തമൻ എന്നാണ് പറയുന്നത്. ദുഃഖിതർ, ജിജ്ഞാസുകൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന് മോചിതരായാൽ അവർക്ക് ശുദ്ധഭക്തന്മാരാവാം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ 4 കൂട്ടർക്കും ഭഗവാന്റെ അടുത്തേക്ക് വരാമെന്ന് പറയുന്നത്? ഇപ്പൊ ധ്രുവ മഹാരാജാവിനെ നോക്കൂ, എന്താണ് എന്ത് വേണമെന്ന് വിചാരിച്ചിട്ടാണ് തപസ് ചെയ്യാൻ തുടങ്ങിയത്? രാജ്യം വേണം അല്ലെ. പാല മഹാരാജന്റെ മോനാണ്. അപ്പൊ മടിയിലിരിക്കാൻ സമ്മതിച്ചില്ല രണ്ടാനമ്മ അല്ലെ. അപ്പൊ സുനീതി അപ്പോഴാണ് എന്തെന്ന് പറയുന്നത്? അപ്പൊ ഈ കുട്ടി എന്ത് ചെയ്യുന്നത്? കാട്ടിലേക്ക് പോകുന്നത്. കാട്ടിലേക്ക് തപസ്. സുരുചി, സുനീതി, അങ്ങനെയാണ് 2 അമ്മമാരുടെ പേര്. അപ്പൊ അമ്മയുടെ ഇതുകൊണ്ടാണ് എന്തോ കുട്ടി എന്ന് പറയുന്നത് കാട്ടിലെ എന്താണ് ഭഗവാനെ കുറിച്ച് അറിയാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ കുട്ടിയുടെ ആവശ്യം എന്തായിരുന്നു? എനിക്ക് അച്ഛന്റെ രാജ്യം കിട്ടണം, എന്നെ ഈ അപമാനിച്ചതിന് ഒരു പകരം വീട്ടണം എന്നുള്ള ഒരു മനോഭാവത്തോട് കൂടിയിട്ടാണ് ആര്? ധ്രുവൻ കാട്ടിലേക്ക് വരുന്നത്. അപ്പം പിന്നെയോ, പക്ഷേ അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ തപസ് ചെയ്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോ, ആ ഭഗവാന്റെ സ്പർശനം ഏറ്റു കഴിഞ്ഞപ്പോ ധ്രുവരാജാവ് എന്താ പറഞ്ഞത്? എനിക്ക് ഒന്നും വേണ്ട, ഞാൻ എത്ര വിഡ്ഢിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത്രയും ഭഗവാനെ വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നതിന് പകരം ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ തപസ് ചെയ്ത്, ഞാൻ എത്ര വിഡ്ഢിയാണ്, ഭഗവാൻ എന്നോട് മാപ്പ്, എന്നോട് ക്ഷമിക്കണം എന്നുള്ളതാണ് ധ്രുവരാജാവ് ധ്രുവൻ വന്നിട്ട് ആരോട് പറയുന്നത്? ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയാണ്, വേണ്ട, നീ രാജ്യം ഭരിക്കണം, നിന്റെ കർമ്മങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം, പിന്നെ നിനക്ക് മോക്ഷപ്രാപ്തി തരാം. നമ്മുടെ ധ്രുവലോകം തന്നെ കൊടുത്തൂലേ ഭഗവാൻ. അപ്പൊ എന്താ പറയുന്നത്? ഈ മാലിന്യങ്ങൾ, അപ്പൊ നമ്മളുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് ഈ ശുദ്ധ ഭക്തന്മാർ ഉപേക്ഷിച്ചാൽ തന്നെ ഭഗവാൻ അത്രയും വലിയ കാര്യങ്ങളാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ടാവുക, നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും മേലെ. ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചവനും സേവന നിരതനുമായ ഭക്തനാണ് കൃഷ്ണന് അത്യന്തം പ്രിയപ്പെട്ടവൻ. അപ്പൊ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് സമ്പാദിച്ച ഒരാളെയാണ് ഭഗവാന് ഏറ്റവും ഇഷ്ടം. ഇനി അടുത്തത് എന്താണ്? ഉദാര സർവൈതേ ജ്ഞാനി
ത്വാമൈവ മേ മതം ആസിതസഖി യുക്താത്മാ മാമേവാനുത്തമാം ഗതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാളെ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാൽ സർവോന്നതവും പരിപൂർണവുമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത്? ഇവരെല്ലാവരും എന്നിലേക്ക് എത്തും. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ ഒരു ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാണ്ട് ഭഗവാന്റെ അംശമാണ് ഞാൻ, ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നതാണ് എന്റെ ലക്ഷ്യം എന്നുള്ള ആ മനോഭാവത്തോട് കൂടിയിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്ന് പറയാണ്. അവർ തീർച്ചയായിട്ടും ഭഗവാന്റെ അടുത്ത് എത്തിച്ചേരും എന്നുള്ളതാണ് പറയുന്നത്. ഞാനും സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ആ ബ്രാഹ്മണന്റെ കഥ പറഞ്ഞില്ലേ? നമ്മൾ പിന്നലത്തെ കഥയിൽ എന്താ പറഞ്ഞത്? ആരാണ് ചെരുപ്പ് കുത്തിയാണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്നത് ഭഗവാൻ പറഞ്ഞതല്ലേ? അപ്പൊ ഭഗവാൻ അവരുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അല്ല നോക്കുന്നത്. എന്താ നോക്കുന്നത്? ഭഗവാന് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടോ, ഭഗവാന് സ്വയം സമർപ്പിക്കണ്ടോ എന്നുള്ളതാണ്. അപ്പൊ പൂർണ്ണജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഭക്തന്മാർ എന്റെ ഹൃദയത്തിൽ സദാ വാഴുന്നു, ഞാൻ എപ്പോഴും അവരുടെ ഹൃദയങ്ങളിലും. അപ്പൊ ഭഗവാൻ എവിടെയാണുള്ളതെന്ന് പറയുന്നത്? ഭഗവാൻ സ്വയം പറഞ്ഞതാണ്, ഞാൻ വൈകുണ്ഠ ലോകങ്ങളിലോ ഗോലോക വൃന്ദാവനത്തിലോ ഒന്നുമല്ല ഉള്ളത്. അതുപോലെ നിങ്ങൾ എത്രയും വലുതായി കെട്ടിയിട്ടുള്ള അമ്പലങ്ങളിലൊന്നും അല്ല, നിങ്ങളുടെ പൂജാ റൂമിലും അല്ല ഉള്ളത്. യഥാർത്ഥത്തിൽ ഞാൻ എവിടെയാണ്? ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. ഹരേ കൃഷ്ണ. ജയ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്താണ് കേൾക്കാൻ സാധിക്കുന്നില്ലേ? കേൾക്കണ്ട്. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ടിലിരിക്കൂ, അപ്പോഴല്ലേ എല്ലാവർക്കും കേൾക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തന്മാരെ അപ്പൊ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട്. എങ്ങനത്തെ ആൾക്കാരുടെ ഹൃദയത്തിലുണ്ടെന്നാ പറയുന്നത്? ഞാൻ വാഴുന്നു എന്ന് പറയുന്നത് ശുദ്ധ ഭക്തന്മാരുടെ ഹൃദയത്തില്. അപ്പൊ ഭഗവാന് ഏറ്റവും ഇഷ്ടം ആരാണ്? ശുദ്ധ ഭക്തന്മാരാണ്. അതാണ് പറഞ്ഞത്, ശുദ്ധ ഭക്തന്മാരുടെ സേവകനാണ് ഭഗവാൻ എന്ന് പറഞ്ഞത് അല്ലെ? അർജുനന്റെ സേവകനായിട്ട് നമ്മൾ കണ്ടു അല്ലെ? അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് മഹാബലിയെ ശപിച്ചിട്ട് പാതാളത്തിലേക്ക് താത്തുന്നു അല്ലെ? കാല് വെച്ച് ശപിക്കല്ല, സോറി, മൂന്നാമത്തെ കാല് വന്നു കഴിഞ്ഞിട്ട് മഹാബലിയുടെ തലയിലല്ലേ വെക്കുന്നത്. അപ്പോ താന്ന് പാതാളത്തിലേക്കാണ്. ആ പാതാളത്തിലേക്ക് എന്നിട്ട് എന്താ പറയുന്നത്? നീ സ്വയം ആത്മനിവേദനാണ് മഹാബലി ചെയ്തത്, സ്വയം സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിൽ സന്തുഷ്ടനായിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? ഇനി അടുത്ത ഇതില് നമ്മൾക്ക് മനു ആയിട്ടാണ് വരാ തോന്നുന്നുണ്ട്, മഹാബലി വരും. അതുപോലെ തന്നെ അനുഗ്രഹം കൊടുത്തത് എന്താണ്? ഞാൻ നിനക്ക് സേവകനായി നിൽക്കും. അപ്പൊ അവിടത്തെ ആ പാതാള ലോകത്തിലെ ആ അതീവ സ്വർഗലോകത്തെക്കാൾ അതിശയിപ്പിക്കുന്നത് അത്രേ മഹാബലിയുടെ കൊട്ടാരം. അവിടുത്തെ ആ കൊട്ടാരത്തിൽ കാവൽ നിൽക്കുന്നത് വാമന രൂപത്തിലുള്ള ഭഗവാനാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മൾ സ്വയം ഭഗവാനെ സമർപ്പിച്ചാൽ ഭഗവാൻ നമ്മുടെ സേവനായി മാറുന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഭഗവാനെ അങ്ങനെ കാണുന്നവർ തീർച്ചയായിട്ടും എവിടെ എത്തും? ഭഗവദ്ധാമത്തിലെത്തും. ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമകാത്മാസു ദുർലഭക. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. ബഹൂനാം ജന്മനാമന്തേ. പക്ഷേ ആ ശുദ്ധ ഭക്തനാവാനായിട്ട് എത്ര വർഷങ്ങൾ എടുക്കണം? ഒരുപാട് ജന്മങ്ങൾ. എന്താ കാരണം? അതിന്റെ കാരണമാണ് പറഞ്ഞത്. ശുദ്ധ ഭക്തന്റെ സേവകനായിട്ടാണ് ഭഗവാൻ ഉള്ളത്. ശരിക്കും ഭഗവാൻ ശുദ്ധ ഭക്തനായിട്ട് ഒരാളുടെ അടിമമാരിയാണ്. അവർ എന്ത് പറഞ്ഞാലും കേൾക്കും. ഇപ്പൊ നമ്മൾക്കറിയാമല്ലേ നമ്മുടെ കുറൂരമ്മയുടെ കഥ, ഏകാദശിയുടെ. കുറൂരമ്മ എല്ലാ സമയത്തും ഒരു ഏകാദശി പോലും മുടക്കില്ല. അപ്പൊ കല്ല് വെച്ചിട്ടാണ് ഇത്ര കണക്കാക്കുക. അന്നെന്ന് പറയുമ്പോ ഈ കലണ്ടർ അങ്ങനത്തെ ഒന്നും ഇല്ല. അപ്പൊ ഇത്ര ദിവസം കഴിയുമ്പോഴാണ് ഏകാദശി വരിക. അപ്പൊ കല്ല് വെച്ചിട്ടാണ് കണക്കാക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു തവണ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ ഒരു ഏകാദശിയുടെ എന്തോ ഒരു അബദ്ധം പറ്റി ഒരു ഏകാദശിയുടെ തലേദിവസമാണ് എന്തെന്ന് ഏകാദശി നോൽക്കുകയാണ് ക്രൂരമ്മ. ശരിക്കും ആക്ച്വലി അതിന്റെ പിറ്റേ ദിവസമാണ് ഏകാദശി. അപ്പൊ ക്രൂരമ്മ അപ്പൊ എന്നിട്ട് ആരോ വരുമ്പോ പറയും ഇന്ന് ഞാൻ ഭക്ഷണം ഒന്നും കഴിക്കില്ല, അന്ന് ഏകാദശിയാണ്. അപ്പൊ അവരൊരു ഇന്നല്ല ഏകാദശി ക്രൂരമ്മയെ, നാളെയാണ് ഏകാദശി എന്ന് പറയും. അപ്പൊ ക്രൂരമ്മ പറയും അല്ല, ഇന്നാണ് എന്ന്. അപ്പൊ ഭഗവാനോട് എന്നിട്ട് ചോദിക്കുകയാണ്. ഭഗവാനെ അറിയുന്ന അത്രയും ആ സമയത്ത് കുറെ ഭഗവാനോട് ഡയറക്റ്റ് കോൺവെർസേഷനിൽ ആൾക്കാരുണ്ടല്ലോ. അപ്പോ ഭഗവാൻ അതിന്റെ ഇത് അപ്പൊ പറയും ക്രൂരമ്മ ഇന്നാണ് ഏകാദശി എന്ന് പറയും. ഇന്നാണ് ഏകാദശി എന്ന് പറഞ്ഞിട്ട് അതിന് പിറ്റേ ദിവസമുള്ള ഏകാദശി ക്രൂരമ്മയുടെ അന്നേക്കാക്കി മാറ്റുകയാണ് ഭഗവാൻ. അപ്പൊ ഇന്നാണ് ഏകാദശി, ഭഗവാൻ അതാണ് ഇതാക്കിയത്. അപ്പോ അങ്ങനെ കലണ്ടറിൽ ഉണ്ടായിരുന്നുണ്ടെങ്കിലും അതില് ആ ഡേറ്റ് മാറിയിട്ട് തലേദിവസം ആവും എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും അതാണ് ശുദ്ധ ഭക്തന്മാർക്ക് വേണ്ടി എന്ത് വേണമെങ്കിൽ ഭഗവാൻ ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കണം. അതിന് എന്ത് വേണം? നമ്മൾ പൂർണ്ണമായിട്ടും ഭഗവാനെ
ശരണം പ്രാപിക്കണം. അപ്പൊ അതത്ര എളുപ്പമല്ല. അതങ്ങനെ അപ്പൊ എല്ലാവർക്കും അങ്ങനെ മാറി കയറി കൊടുക്കുവോ നമ്മള്? ഇപ്പൊ നമ്മളെ ഒരു എന്താണ് സ്വർണ്ണക്കടയിൽ പോയാൽ ഒരുപാട് ആൾക്കാരെ കാണാം അല്ലേ? ഒരു സ്വർണ്ണക്കടയിൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു തുണിക്കടയിൽ പോയാലോ അതിനേക്കാളും തിരക്കായിരിക്കും. പക്ഷെ ഒരു ഡയമണ്ടിന്റെ കടയാണ്, ഡയമണ്ട് മാത്രം വെക്കുന്ന ഒരു ഷോറൂം ആണെങ്കിൽ അവിടെ എത്ര ആൾക്കാരുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. വളരെ എണ്ണ കുറവായിരിക്കും. എന്താ കാരണം? കാരണം അത്രയും പ്രഷ്യസ് ആണ് ഡയമണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഡയമണ്ട് വാങ്ങാൻ കഴിയാവുന്ന യോഗ്യതയുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും, അത്രയും പൈസ ഉള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ അടുത്ത് ആ യോഗ്യത നേടുന്ന ആൾക്കാർ വളരെ കുറവാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിനെത്രയാണ്? ഒരുപാട് ജന്മങ്ങൾ എടുക്കും. അപ്പൊ ഭഗവാനാണെന്ന് അറിഞ്ഞിട്ട് ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം ഭഗവാനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വ്യക്തി ഭഗവാനെ ശരണം പ്രാപിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഭക്തിപൂർവ്വം സേവനവും ആധ്യാത്മിക അനുഷ്ഠാനങ്ങളും തുടർന്നു പോരുന്ന ജീവാത്മാവ് എണ്ണമറ്റ ജന്മങ്ങൾക്ക് ശേഷം ഭഗവാൻ കൃഷ്ണനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പരമലക്ഷ്യമെന്നുള്ള ദിവ്യജ്ഞാനം നേടുന്നു. ശ്രീകൃഷ്ണന്റെ കരുണ മാത്രമാണ് എല്ലാമെന്നും ഈ പ്രപഞ്ച സർവ്വകാരണങ്ങൾക്കും കാരണഭൂതനായ ഭഗവാനിൽ നിന്ന് വിഭിന്നമായതൊന്നല്ലെന്നും ആ സന്ദർഭത്തിൽ ജീവന് ബോധ്യപ്പെടും. അപ്പൊ ആ സമയത്ത് നമ്മൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഭഗവാൻ കൃഷ്ണനാണ്. അപ്പം നമ്മൾക്ക് എത്തേണ്ടത് ഭഗവാനിലേക്കാണ്. ഇത് നമ്മളുടെ ഒരു വാടക വീട് മാത്രമാണ് ഈ ഭൗതിക ലോകം. അതും ഇതൊരു ജയില് മാറിയാണ്. ഇവിടെ ദുഃഖങ്ങൾ മാത്രമേ ഉള്ളൂ. യഥാർത്ഥ സുഖം, യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വീട്ടിലാണ്. അത് ഭഗവത്ധാമമാണ്. അവിടേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്. അത് അതിന്റെ അധിപതി ആരാണ്? ഭഗവാനാണ് എന്നുള്ള ആ അറിവ് നമ്മൾക്ക് കിട്ടും. അപ്പൊ ഭഗവാന്റെ കരുണ കൊണ്ടാണ് നമ്മൾ ഇവിടെ എല്ലാ കാര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാവും. അപ്പൊ എന്താണ്? എല്ലാ കാരണങ്ങൾക്കും കാരണം ആരാണ്? ഭഗവാനാണെന്ന് മനസ്സിലാവും. അപ്പൊ ഭഗവാനിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ പ്രകൃതി ആയാലും ഇവിടുത്തെ ജീവജാലങ്ങളായാലും എല്ലാം ഭഗവാനിൽ നിന്ന് വ്യത്യസ്ത നമുക്ക് പറയാൻ പറ്റില്ല. കാരണം കാരണം എന്താണ്? എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ് അല്ലെ? എല്ലാവരിലും പരമാത്മാവായി കുടികൊള്ളുന്നതാരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മൾക്ക് ഭഗവാനെ അല്ലാണ്ട് വേറൊരാളില്ല നമ്മളുടെ കാര്യങ്ങൾ നോക്കാനും ചെയ്തു തരാനും എന്നുള്ളത് നമ്മൾക്ക് ആ സമയത്ത് മനസ്സിലാവും. എപ്പോ? ബഹൂനാം ജന്മനാമന്തേ, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷം. കാമൈസ്തൈസ്തൈഹൃതജ്ഞാന പ്രപദ്യന്തേ അന്യദേവതാക തം തം നിയമമാസ്തായ പ്രകൃത്യാനി യഥാ സ്വയ. ഭൗതികാഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. എന്നാൽ ഭൗതിക അഭിലാഷങ്ങളുള്ള ആൾക്കാരോ, നമ്മൾ ഇങ്ങനെ ഈ ഭഗവാനാണ് എല്ലാം ചെയ്യുന്നത്, ഭഗവാനാണ് നമ്മൾക്ക് എല്ലാം തന്നതെന്ന് നമ്മൾ അംഗീകരിക്കുന്നില്ല. നമ്മൾ എന്താണ്? കമ്പ്യൂട്ടർ ഉണ്ടാക്കിയത് ആരാണ്? ചാൾസ് ബാബേജ് നമ്മൾ പറയും. അതുപോലെ തന്നെ ഓരോന്നിനും റേഡിയോ കണ്ടുപിടിച്ചത് ആരായിരുന്നു? മാർക്കോണി ആയിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ പേര് വെച്ചിട്ടുണ്ട് നമ്മൾ അല്ലെ? ഓരോന്നും ഉണ്ടാക്കിയതും അങ്ങനെയാണ്. അപ്പൊ അവരുണ്ടാക്കിയതാണ്, അവരെ കൺട്രോളിലാണ് എല്ലാം എന്നുള്ള മാതിരിയാണ്. പക്ഷെ അവർക്കും മേലെ ഒന്നുണ്ട്. ഈ സാധനങ്ങള് അത് വർക്ക് ഒരു സാധനം ഇപ്പൊ നമ്മള് വാങ്ങി കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കൺട്രോളിലാണ് എല്ലാ കാര്യങ്ങളും എന്ന് വെച്ചോളൂ. സപ്പോസ് അങ്ങനെയാണെങ്കിൽ TV എന്ന് പറഞ്ഞ സാധനം കേടുവരാനേ പാടില്ല. കാരണം നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. അപ്പൊ അതിന് ഇത്ര ആയുസ്, എല്ലാത്തിനും ഒരു ആയുസ് ഉണ്ട് അല്ലെ? അത് എന്തുകൊണ്ടാണ് ആയുസ് വരുന്നത്? നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും കറക്റ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞിട്ടാണ് അതിൽ ഓരോ കമ്പോണൻസും ഉണ്ടാക്കുന്നത്. TVയിൽ നമ്മുടെ ട്രാൻസിസ്റ്റർ ഉണ്ട്, IC ഉണ്ട്, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്. മൈക്രോ പ്രൊസസർ, ഇപ്പൊ നിറയെ സാധനങ്ങൾ, മൈക്രോ കൺട്രോളറിന് 1000 സാധനങ്ങളുണ്ട് അതിന്റെ ഉള്ളിലൊക്കെ. അപ്പൊ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് മനുഷ്യരാണ്, ശരി, സമ്മതിച്ചു. നമ്മളാണല്ലോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ അത് കേടുവരാൻ പാടില്ലല്ലോ. പക്ഷെ എന്തുകൊണ്ട് കേടുവരുന്നു? അപ്പൊ നമ്മളുടെ ഒന്നുമില്ല, നമ്മള് വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കി നിൽക്കും. നമ്മളുടെ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഒരു മണിക്കൂർ നമ്മളെ ഒന്ന് കുതിർത്താൻ വെച്ചാൽ മതി, അതിന് പണി കഴിഞ്ഞു. എത്ര ലക്ഷം കൊടുത്ത്, 2 ലക്ഷം 3 ലക്ഷം കൊടുത്ത് വാങ്ങിയ ആപ്പിൾ ഐഫോൺസ് പോലും അതിന് പണി കഴിയും അല്ലെ? അപ്പൊ എന്താണ് ഈ ഭൗതികമായിട്ടുള്ള ഈ കാര്യങ്ങൾ, ഭഗവത് സൃഷ്ടിതമായിട്ടുള്ള ഓരോ കാര്യങ്ങളുടെയും എഫക്റ്റ് ഒന്നും വേണ്ട. ഒരു പട്ടുസാരി നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അത് എത്ര കെയർഫുൾ ആയിട്ട് നമ്മൾ വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? ഒന്നും വേണ്ട. ഒരു ഉറുമ്പിന്റെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു സാരി കുറച്ച് നേരിട്ട് നോക്കി നോക്കൂ, അതിനെ പല പീസുകളായിട്ട് നമ്മൾക്ക് തരും. അപ്പൊ നമ്മളുടെ നിയന്ത്രണത്തിലാണ് എല്ലാം ഉള്ളതെന്ന് അഹങ്കരിക്കുന്ന നമ്മളുടെ നിയന്ത്രണം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ? വളരെ ചെറിയ കാര്യങ്ങൾ മതി. വെള്ളം ഇപ്പൊ എത്രയോ കഷ്ടപ്പെട്ട് എത്രയോ വർക്ക് ചെയ്തിട്ടാണ് ഒരു മൊബൈൽ ഫോൺ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ മൊബൈൽ ഫോൺ കേടുവരാനായിട്ട് ഒരു നിമിഷം മതി. ഈ ഭൗതികതയിലുള്ള നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള ഏതെങ്കിലും ഒരു വസ്തുവിന്റെ സ്വാധീനം മതി. കുറച്ച് ചൂട് ഒരു അടുപ്പിലേക്ക് വീണ തീർന്നു അല്ലെ? അപ്പൊ അതാ പറയുന്നത്. അപ്പൊ നമ്മളുടെ നിയന്ത്രണം എവിടെയുള്ളത്? ഭഗവാന്റെ നിയന്ത്രണവും നമ്മളുടെ നിയന്ത്രണവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് അവരെന്താ വിചാരിക്കുന്നത്? അവർക്ക് ആഗ്രഹങ്ങൾ സാധ്യത്തിനായിട്ട് അവർ ഓരോ ദേവതമാരെ പൂജിക്കുന്നു. യാം ഇവിടെ ഉണ്ടോ? 20. ഇവിടെ ഭൗതിക അഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും പരമപുരുഷനെ ശരണം പ്രാപിക്കുന്നവരെ ബാക്കി പ്രകൃതി അത്രത്തോളം ആകർഷിക്കുന്നില്ല. എന്നാൽ ഈ മായയുടെ പ്രഭാവം ആരിൽ കുറവായിരിക്കും? ശുദ്ധ ഭക്തന്മാരുടെ അടുത്തേക്ക് മായ വരാൻ
കാരണം അവർക്ക് അറിയാവുന്നത് ഭഗവാന്റെ ഭക്തന്മാരാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ഇസ്കോളിൽ നമ്മൾ ഈ തിലകമൊക്കെ ഇട്ട ആൾക്കാർക്ക് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറയും പൊതുവെ. ആധ്യാത്മിക ബോധം നഷ്ടപ്പെട്ട ബുദ്ധിഹീനന്മാർ ഭൗതിക വാഞ്ചകളുടെ സ്ഥാവല്യത്തിന് വേണ്ടിയിട്ട് ദേവന്മാരെ ആശ്രയിക്കുന്നു. ശുദ്ധഭക്തർക്ക് അറിയാം കൃഷ്ണൻ എല്ലാവരുടെയും പ്രഭുവാണെന്ന്. അപ്പൊ നമ്മളത് മുമ്പേ പറഞ്ഞിട്ടുള്ളതാണല്ലേ, ഒരു ചെടിക്ക് വേരിന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും എത്തുന്നത് പോലെ ഭഗവാൻ കൃഷ്ണനെ പൂജിച്ചു കഴിഞ്ഞാൽ, ഭഗവാൻ കൃഷ്ണൻ സംപ്രീതനായി കഴിഞ്ഞാൽ ബാക്കി എല്ലാ ദേവദേവതന്മാരും സന്തോഷവാന്മാരാവും. അതുകൊണ്ട് ഭഗവാനെ മാത്രം പൂജിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനും പറഞ്ഞല്ലേ, എന്നെ മാത്രം പൂജിക്കുക എന്നല്ലേ പറഞ്ഞത്. യോ യോ യാം യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യ തസ്യാജലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മരൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ഒരു പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാവരുടെയും ഉള്ളില് പരമാത്മരൂപത്തില് ആ ചതുർബാഹുവായിട്ടുള്ള രൂപത്തില് ഭഗവാനുണ്ട്. അപ്പൊ എന്താ വേണ്ടത്? നമ്മൾ ആ ഭഗവാനെ കാണണം, ആ ഭഗവാന്റെ ആജ്ഞകൾ അനുസരിക്കണം എന്നുള്ള ലെവലില് നമ്മുടെ ഉള്ളില് അവിശ്വാസം വരണം. അപ്പൊ എന്താ പറയുന്നത്? ഇപ്പോ നമ്മൾക്കിപ്പോ ഒന്നും അറിയാത്ത ആളാണ്, ഒരു ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ദേവതമാരെ പൂജിക്കണം എന്നുള്ള ബോധം, എനിക്ക് ഇന്ന കാര്യം നടക്കാനായിട്ട് ഇന്ന ദേവതയെ പോയി ഞാൻ പൂജിക്കാം, ഞാൻ ഒരു ഗണപതി ഹോമം നടത്താം എന്നുള്ള ആ ആഗ്രഹം തരുന്നത് ഭഗവാൻ തന്നെയാണെന്നാണ് പറയുന്നത്. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ടെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് എത്തൂലോ. കാരണം അവർക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് എത്തുന്നത് എവിടേക്കാണ്? ഭഗവാനിലേക്കാണ്. പക്ഷെ ഇത് ഡയറക്റ്റ് മെത്തേഡ് അല്ല, ഇൻഡയറക്റ്റ് മെത്തേഡ്. നമ്മൾ വളഞ്ഞ് മൂക്ക് പിടിക്കാന്നല്ലേ പറയില്ലേ? അപ്പൊ നമ്മുടെ മൂക്ക് നമ്മൾ നേരിട്ട് പിടിക്കാൻ പറ്റും അല്ലെ? അതിനെ വളഞ്ഞ് നമ്മൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പാടുണ്ട്. അതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾക്ക് അറിയുന്നില്ല, നമ്മൾ അതാണ് ശരിയെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? സർവശക്തനായ ഭഗവാൻ എന്തിനാണ് ജീവാത്മാക്കൾക്ക് ഭൗതിക സുഖാനുഭവത്തിന് വേണ്ടി വിഭവങ്ങൾ ഒരുക്കി കൊടുക്കുന്നത് ആണ് ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ചോദിക്കാല്ലേ, അപ്പൊ ശരിയാണ്, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഭഗവാൻ എല്ലാവരെയും പറഞ്ഞിട്ട് ഞാനാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൂട്ടിയിട്ട് പോകല്ലേ വേണ്ടു. ഇവിടെ നമ്മുടെ ഈ ഭൗതിക ആകർഷണത്തിനായിട്ട് ഇത്രയും സാധനങ്ങൾ ഈ ഭൗതിക പ്രകൃതിയിൽ വെച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ് ചോദിക്കാം അല്ലേ? ഭഗവാൻ അത്തരം സൗകര്യങ്ങൾ നൽകുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ലെന്ന് തന്നെയാണ് ആ ചോദ്യത്തിന് യുക്തമായ മറുപടി. അപ്പൊ നമ്മൾ എന്താണ് പറയുന്നത് ഭഗവാനോട്? എനിക്ക് സുഖിക്കണം, ഞാൻ തനിയെ സുഖിക്കണം എന്ന് പറഞ്ഞാണ് അവിടുന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളെ ഭൗതിക ലോകത്തേക്ക് അയച്ചു ഭഗവാൻ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ കെട്ടിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരണം എന്ന് നമ്മളോട് പറയുകയാണെങ്കിൽ, നമ്മൾക്ക് ഇവിടെ ഒരു സ്വാതന്ത്ര്യം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഭഗവാൻ അങ്ങനെ വിട്ടതിന് വല്ല ഗുണമുണ്ടോ? ഇല്ല. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തരുന്നു. പക്ഷെ നിങ്ങളുടെ പ്രവൃത്തികൾക്ക് ശരി തെറ്റ് എന്നുള്ളതുണ്ട്. നിങ്ങൾ തെറ്റ് ചെയ്താൽ അതിന്റെ പാപം നിങ്ങൾ അനുഭവിക്കണം, അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കണം. ഓക്കെ, ആ ഫലങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞിട്ടെങ്കിലും നിങ്ങൾക്ക് ആ ബോധം വരണം. എന്തെന്ന്? ഇതല്ല എന്റെ സ്ഥാനം, എന്റെ സ്ഥാനം വേറെയാണെന്നുള്ളത്. കാരണം നമ്മുടെ പ്രവൃത്തികളുടെ ഫലം നമ്മൾ എന്തായാലും അനുഭവിക്കണമല്ലോ. അപ്പൊ അതിനുള്ള പക്ഷേ ഭഗവാൻ എന്താണ്? നല്ലതും ചീത്തയും നമ്മുടെ മുമ്പിൽ തന്നിട്ടുണ്ട്. ഏതാണെന്ന് തെരഞ്ഞെടുക്കേണ്ടതെന്നുള്ള സ്വാതന്ത്ര്യം നമ്മൾക്ക് തന്നിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ അത്രയും സൗകര്യങ്ങൾ നൽകുന്നെങ്കിൽ സ്വാതന്ത്ര്യത്തിന് അർത്ഥമില്ല അല്ലെ? പക്ഷേ ഭഗവാന്റെ ആത്യന്തിക നിർദ്ദേശം ഭഗവത്ഗീതയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാം. പക്ഷെ ഭഗവാൻ എന്താ പറയുന്നത്? ഇതിനേക്കാൾ സുഖമുള്ള ഒരു സ്ഥലത്തു നിന്നാണ് നിങ്ങൾ വന്നിട്ട് നിങ്ങൾ മറന്നുപോയിട്ടുള്ളതാണ്. ദയവ് ചെയ്ത് നിങ്ങൾ തിരിച്ചു വരൂ. ഇത്രയും അവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഭഗവത്ഗീതയിൽ കൂടെ നമ്മളോട് പറയുന്നത്. ഒരു ദേവന് തന്നിഷ്ടപ്രകാരം അനുഗ്രഹങ്ങൾ നൽകാൻ കഴിവില്ല. അതാണ് ഭഗവാൻ, അതായത് ഭഗവാൻ കൃഷ്ണന്റെ സാങ്ഷൻ ഇല്ലാണ്ട് ഏത് ദേവതമാർക്കും നമ്മൾക്ക് ഒന്നും തരാൻ കഴിയില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു പുൽക്കൊടി പോലും ഭഗവാന്റെ ഇച്ഛയ്ക്ക് അല്ലാതെ അനക്കാനായിട്ട് സാധിക്കില്ല. സർവ്വഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വാഴുന്നവനായ കൃഷ്ണനാണ് മനുഷ്യരിൽ ഓരോ ദേവതന്മാരോടുള്ള സവിശേഷ ഭക്തി ഉണ്ടാക്കുന്നത്. അപ്പൊ അതാ പറയുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള പരമാത്മാ രൂപത്തിലുള്ള ആ ഭഗവാനാണ് നമ്മൾക്ക് പറയാം ആ ഭഗവാനെ പൂജിക്കണം. അപ്പൊ നമ്മൾക്ക് ഏതെങ്കിലും കഷ്ടം വരുമ്പോ ഓക്കെ, ഇന്ന ഭഗവാനെ പോയി തൊഴണം, ഇന്ന അമ്പലത്തിൽ പോയി തൊഴണം, അവരോട് പ്രാർത്ഥിക്കണം എന്നുള്ള ആ ബോധം തരുന്നതും നമ്മളുടെ ഉള്ളിലുള്ള ഭഗവാനാണ്. ജീവാത്മാവും ദേവതയും ഭഗവാന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു എന്നേ ഉള്ളൂ, അവർ സ്വതന്ത്രരല്ല. അപ്പൊ എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോ ഇവര് പറയും, അപ്പൊ നമ്മുടെ പ്രാർത്ഥന കഴിഞ്ഞു കഴിഞ്ഞാല് അവര് ആർക്ക് വെക്കും? ഭഗവാന് വെക്കും. അപ്പൊ ഇന്ന ആള് വന്നിട്ട് ഇങ്ങനത്തെ ഒരു പ്രാർത്ഥന വെച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? സാങ്ഷൻ ചെയ്യണോ? ഭഗവാൻ സാങ്ഷൻ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ സാങ്ഷൻ ആവും. സാങ്ഷൻ ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ സാങ്ഷൻ ആവില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കാറില്ല അല്ലെ? അപ്പൊ ഡയറക്റ്റ് ആയിട്ട് തരുന്നത് നമ്മൾക്ക് തോന്നും നമ്മൾക്ക് ദേവതമാരാണ് തരുന്നത് എന്നുണ്ടെങ്കിലും അത് സാങ്ഷൻ ചെയ്യുന്നത് ആരാണ്? തരുന്നത് ആരാണ്? ഭഗവാനാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ അനുവാദമില്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ 1 മിനിറ്റ്. ഓക്കെ, ഭഗവാന്റെ അനുവാദമില്ലാതെ ദേവന്മാർക്ക് സ്വഭക്തന്മാരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റാനാവില്ല. ബുദ്ധി കുറഞ്ഞവർ ഇതറിയാതെ വിഡ്ഢികളെ പോലെ ഫലാകാംക്ഷികളായി ദേവന്മാരെ സേവിക്കുന്നു. ജീവാത്മാക്കൾ തങ്ങൾ അർഹിക്കാത്തത് ആഗ്രഹിക്കുകയും കൃഷ്ണൻ നേരിട്ട
കൃഷ്ണൻ നേരിട്ട് അവ സബലീകരിക്കാതെയും വരുമ്പോഴാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എന്താണ്, എവിടെയാണ് പ്രോബ്ലം വരുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾക്ക് ദേവന്മാരുടെ അടുത്തേക്ക് പോകേണ്ടി വരേണ്ടത്? ഇത് കുറച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം കേട്ടോ. എന്താ വെച്ചാൽ ഒരു 10 മിനിറ്റ് ആവട്ടെ, നമ്മൾ ഇന്ന് ലേറ്റ് ആയിട്ടല്ലേ ക്ലാസ് തുടങ്ങിയത്, അത് കാരണം കൊണ്ട്. അപ്പോൾ ആക്ച്വലി എന്താ പറയണെന്നുണ്ടെങ്കിൽ, നമ്മൾ എന്തുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണന്റെ അടുത്ത് പോകുന്നത്? നമ്മൾ ഭഗവാനോട് ചോദിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് സാങ്ഷൻ ആവില്ല. പക്ഷെ നമ്മൾക്ക് അതിയായ ആഗ്രഹം സാധിക്കണം എന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പല തരത്തിൽ ആലോചിക്കും അല്ലെ. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മൾ കുറെ അസ്ട്രോളജർമാരെയൊക്കെ നമ്മൾ സമീപിക്കാറുണ്ട്. അപ്പൊ എനിക്ക് ഇന്ന കാര്യം, എന്റെ ബിസിനസ് ഒന്നും നന്നായിട്ട് നടക്കുന്നില്ല, എന്റെ ഏതെങ്കിലും നമ്മളുടെ പാപഫലങ്ങളായിരിക്കാം, അത് കാരണം അവരോട് നമ്മൾ ഓപ്ഷൻ എടുക്കും എന്തെന്ന്. അപ്പൊ അവര് പറയും ഇന്ന ഏതെങ്കിലും വലിയ പൂജയൊക്കെ നമ്മളോട് ചെയ്യാൻ പറയും, ഇത്ര പണമൊക്കെ ഇട്ട് നമ്മളൊരു പൂജയൊക്കെ ചെയ്യാൻ പറയും. നമ്മളത് ചെയ്യും, കാരണം എങ്ങനെയെങ്കിലും നടന്നാൽ മതി എന്നുള്ളതാണ്. പക്ഷെ ചില സമയത്ത് എന്താണ്ടാവുന്നുണ്ടെങ്കിൽ, ഈ പൂജകൾക്ക് വേണ്ടി പൈസ ചെലവാക്കി നമ്മുടെ കടം കൂടുന്നത് വേറെ വിഷയം. അങ്ങനെയും ആൾക്കാരുണ്ട്, അങ്ങനെ പോകുന്ന ആൾക്കാരും ഉണ്ട്, അതായത് അന്ധമായിട്ട് വിശ്വസിച്ചിട്ട്. പക്ഷെ നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഒരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് സമയമായിട്ടില്ല എന്നുള്ളതാണ് അർത്ഥം. പക്ഷെ നമ്മൾക്ക് എന്താണ്, നമ്മൾക്ക് അപ്പൊ തന്നെ നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ നടക്കണം. എനിക്ക് IAS പരീക്ഷ പാസ്സാവണം, ഞാൻ എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്, 2 അറ്റംപ്റ്റ് കഴിഞ്ഞു, ഇനി 3ാമത്തെ അറ്റംപ്റ്റ്, ഇത് എന്റെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, ഇനി എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ലെവലൊക്കെ ആവുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ഓക്കെ, എങ്ങനെയെങ്കിലും ഏത് സോഴ്സിൽ കൂടെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം, എന്ത് പൂജ വേണമെങ്കിൽ ചെയ്യാം, എന്ത് പ്രാർത്ഥന വേണമെങ്കിൽ ചെയ്യാം. അപ്പോ നമ്മൾ എന്ത് വിചാരിക്കുന്നു? ആരാണോ ഷോർട്ട് കട്ട്? അപ്പൊ ആരെങ്കിലും പറയണം ഇന്ന ദേവതയ്ക്ക് ഇന്ന പൂജ ചെയ്താൽ മതി, നിങ്ങൾക്ക് എന്തായാലും ആ കാര്യം സാധിക്കും. അപ്പൊ നമ്മൾ ആ കാര്യം ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ എപ്പോഴെങ്കിലും ഭഗവാന്റെ അടുത്തൊരു കാര്യം നമുക്ക് സാധിക്കാതെ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു ദേവതയുടെ അടുത്ത് പോകുന്നത്. പക്ഷെ അത് നമ്മൾ അർഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഒരിക്കലും ആലോചിക്കാറില്ല. എന്റെ ഉള്ളിൽ ആഗ്രഹം വന്നു, അത് സാധിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ എപ്പോഴും ആലോചിക്കാറില്ലേ. എനിക്ക് 2 കോടിയുടെ ഒരു വീട് വേണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. എന്റെ വരുമാനം എന്ന് പറയുന്നത് 30,000 40,000 രൂപയാണ് വെച്ചോളൂ മാസം ലഭിക്കുന്നത്. അത് വെച്ചിട്ട് 2 കോടിയുടെ 3 കോടിയുടെ വീട് കെട്ടാനായിട്ട് സാധിക്കൂ? ഇല്ല. പക്ഷെ അതെനിക്ക് നടക്കണം, ഞാനത് വിചാരിച്ചു കഴിഞ്ഞു. സോ അതിനൊക്കെ എന്തൊക്കെ സോഴ്സ് ഉണ്ട്, എങ്ങനെയൊക്കെ ലോൺ എടുക്കാം, എങ്ങനെയൊക്കെ നമ്മൾക്ക് കെട്ടാം. അപ്പൊ നമ്മൾ നേരെ അത് സ്ട്രേറ്റ് കട്ടായിട്ട് പോയി കഴിഞ്ഞാൽ നടക്കാത്ത കാര്യമാണെങ്കിൽ നമ്മൾ എന്തായാലും ക്രിക്കറ്റ് വേസ് നമ്മൾ നോക്കും അല്ലെ. അങ്ങനെ അപ്പൊ അതുപോലെയുള്ള ഒരു ഇൻഡയറക്റ്റ് വേ ആണ് നമ്മൾ ഈ ദേവന്മാർ ത്രൂ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വാസ്തവത്തിൽ ഈ അഭീഷ്ടം നിറവേറ്റുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. സയഥാ ശ്രദ്ധയാ യുക്ത തസ്യാരാധനമിഹത്തെ ലഭതേ ചാത കാമാൻ മയ്യൈവാവിഹിതാൻ ഹിതാൻ. അപ്പൊ എന്താണ്? അങ്ങനെ ഒരു ദേവനെ ആരാധിക്കാൻ തുടങ്ങുന്നു, അപ്പൊ നമ്മൾക്ക് ആഗ്രഹിച്ചത് ചിലപ്പോൾ സാധിക്കും. വാസ്തവത്തിൽ ഒരു അഭീഷ്ടം നിറവേറ്റുന്നത് ഞാൻ തന്നെ. അന്തവന്തു ഫലം തേഷാം തദ്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി. അതെ, ആ ശ്ലോകം ഫുൾ അവിടെ വന്നിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്, അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും അത്രേ. ദേവന്മാരെ പൂജിക്കുന്നവർ ആ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാവട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ അന്തവന്തു ഫലം തേഷാം എന്താ പറയുന്നത്? അപ്പൊ ഈ ദേവന്മാരെ ആരാധിക്കുന്ന മൂഢന്മാരാണ്. എന്താ കാരണം? ഇപ്പൊ നമ്മൾക്ക് പറയാണ് ഒരു വരം കിട്ടുകയാണ്, അപ്പം നമ്മളോട് ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ചോദിക്കുകയാണ്, പറയും നിങ്ങൾക്കിപ്പോ ഒരു അയാൾക്ക് അധികം കഴിവൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ അത്രയും ദരിദ്രനായിട്ടുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഒരാളോടക്ക് ഒരു വരം കൊടുക്കാണ്, 3 വരം. അപ്പൊ പറയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വരം തരാം, നിനക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചോളൂ, നിങ്ങൾ എന്ത് ചോദിച്ചാലും തരാമെന്ന് പറയുകയാണ്. അപ്പൊ അയാളുടെ ബുദ്ധി എങ്ങനെയാ പോവുക? അത് നമ്മളുടെ ഏത് രീതിയിലാണ് നമ്മൾ പഴകണേന്നുള്ളതനുസരിച്ചാണ് നമ്മുടെ ബുദ്ധി പോവുക. അപ്പൊ അവർക്ക് കുറെ സാധനങ്ങൾ ഓപ്ഷൻ ഉണ്ടാവാം. അവർ സ്വർണം ചോദിക്കാം, രത്നം ചോദിക്കാം, എന്ത് വേണമെങ്കിൽ ചോദിക്കാം അല്ലെ. പക്ഷെ അയാൾ വീടിനായിരിക്കും ഒരുപാട് കഷ്ടപ്പെടുന്നത്. അപ്പൊ എനിക്കൊരു ചെറിയ വീട് മതി എന്ന് പറയാണ്. അപ്പൊ നമ്മൾ ചോദിക്കുന്നത് എന്താണ്? അപ്പൊ ഭഗവാനാണ് നമ്മളോട് പറയുന്നത്, ഈ ലോകം മുഴുവൻ ചോദിച്ചാലും തരാൻ കഴിവുള്ള ഭഗവാൻ. അതും ഭഗവാൻ എന്താ പ്രോമിസ് ചെയ്തിട്ടുള്ളത്? എന്ത് വേണമെങ്കിൽ നീ ചോദിച്ചാലും തരാമെന്നാണ്. നമ്മൾ ചോദിക്കുന്നത് എന്താണ്? ഒരു വീട്. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ആ ബുദ്ധി എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ എത്രയോ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം അല്ലെ, എത്രയോ വലിയ കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ മോക്ഷത്തിനെ പറ്റിയിട്ട് മുക്തിയെ പറ്റിയിട്ട് ഒന്നും അറിയാത്ത ഒരാളായിക്കോട്ടെ, വാട്ട് എവർ ഇറ്റ് ഈസ്, ഒരു വീടുമ്പോ നിർത്തേണ്ട കാര്യമുണ്ടോ? ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ജീവിതകാലം മുഴുവൻ സുഖമായിട്ട് ജീവിക്കാനായിട്ട് എന്തെങ്കിലും വേണം ഭഗവാൻ, എന്തെങ്കിലും ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്നതിന് പകരം അപ്പൊ അതുപോലെ നമ്മളുടെ ബുദ്ധിശക്തിയുടെ കുറവുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? തുച്ഛമായിട്ടുള്ള ഭൗതിക കാര്യങ്ങളാണ് ഭഗവാനോട് ചോദിക്കുന്നത്.
എന്നാൽ നമ്മൾ ചോദിക്കേണ്ടത് എന്താണ്? നമ്മൾക്ക് അത്രയും വലിയ ഒരു രാജ്യമാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം നമ്മളുടേതാണ്. അവിടെ നിന്ന് എന്ത് വേണമെങ്കിൽ നമ്മൾക്ക് എടുത്ത് ഉപയോഗിക്കാം. അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് ഭഗവാന്റെ ധാമുള്ളത്. ആ ധാമത്തേക്ക് പോകണം നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഈ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ എവിടെ വരെ നമുക്ക് പോവാം? ആ ദേവന്മാരുടെ ലോകത്ത് വേണമെങ്കിൽ പോവാം. കുറച്ചു കാലം നമ്മൾ സുഖമായിട്ട് ഇരിക്കാം. അവിടെ തിരിച്ച് ഇവിടെ തന്നെ വരണം. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകണമെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് പോകണം. അല്ലെങ്കിൽ വീണ്ടും ജന്മമൃത്യു ജരാവ്യാധി എന്ന് പറഞ്ഞ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കണം അല്ലേ? അപ്പൊ അതാണ്. അപ്പോ എന്താണ് അവിടെ കൂടുതൽ വിലയുള്ള സാധനങ്ങൾ ചോദിക്കേണ്ട. അപ്പോ ഒരു സ്വർണവും എന്താണ് രത്നങ്ങളും വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ വില അറിയാത്ത ഒരാൾ സ്വർണം സെലക്ട് ചെയ്യുന്ന പോലെ ചെമ്പും സ്വർണം രത്നങ്ങളും വെച്ച് കഴിഞ്ഞിട്ട് അതിന്റെ വില അറിയാത്ത ഒരാള് ആ ചെമ്പിന്റെ കളർ കണ്ട് മഞ്ഞളിച്ചിട്ട് ചെമ്പ് മതി എന്ന് പറയുന്ന മാതിരിയാണ് നമ്മുടെ അവസ്ഥ എന്ന്. സൂര്യോപാസന ചെയ്യുന്നവൻ സൗരമണ്ഡലത്തിലും ചന്ദ്രോപാസകർ ചന്ദ്രമണ്ഡലത്തിലും എത്തുന്ന പോലെ ഇങ്ങനെയോ ഇന്ദ്രനെയോ മറ്റേതെങ്കിലും ദേവന്മാരെയോ ആരാധിക്കുന്നവരും അതത് ദേവന്മാരുടെ ഗ്രഹങ്ങൾ പോരും. അതാണ് ഏതേത് ദേവന്മാരെയാണോ പൂജിക്കുന്നത് അവരുടെ ഗ്രഹങ്ങളിലേക്കാണ് അവർ പോവുക. അപ്പൊ കൃഷ്ണഭക്തന്മാരാണെങ്കിലോ ഭഗവത് ധാമത്തിലേക്ക് പോകും അല്ലെ? വിഷ്ണുതത്വങ്ങൾ ഓരോ വിഷ്ണുതത്വങ്ങൾക്കും തന്റേതായിട്ടുള്ള ലോകങ്ങളുണ്ട്. അപ്പൊ കൃഷ്ണഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവ ആരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഈ മരണത്തിൽ നിന്ന് എത്ര പേടിയാണ് നമ്മൾക്കില്ലേ മരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഒരു ചെറിയ വേദന പോലും നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. ആ എത്രയോ തേളുകൾ ഒരുമിച്ച് കുത്തുന്ന വേദനയാത്ര നമ്മൾ മരിക്കാൻ പോകുമ്പോൾ ഉണ്ടാവുന്നത്. ആ വേദന നമുക്ക് സഹിക്കാൻ സാധിക്കൂ? അത് ആളിക്കുമ്പോൾ തന്നെ പേടി വരും അല്ലെ? അപ്പൊ അതുകൊണ്ട് എന്താണ് അപ്പൊ എന്താ വേണ്ടത്? നമ്മൾക്ക് ഇനിയും മരണമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോയാൽ പോരെ? അവ്യക്തം വ്യക്തിമാപന്നം മന്യന്തേ മാമബുദ്ധയഃ പരം ഭാവാമജാനന്തോ മമ വ്യയമനുത്തമം. പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ ഒരിക്കൽ അവ്യക്തിഗതനായിരുന്നുവെന്നും പിന്നീടാണ് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയവും അത്യുന്നതവുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ പറ്റി അല്പജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ ഒരു എനർജി ആയിട്ട് ശക്തിയായിട്ടാണ് കുറെ പേര് കാണുന്നത്. അവരെന്താ പറയുന്നത്? അതിൽ നിന്ന് രൂപമായിട്ട് അവതാരം എടുക്കുകയാണ് ഭഗവാൻ എന്നാണ്. അങ്ങനെയല്ല. സത്യത്തില് ഭഗവാൻ വ്യക്തിഗത രൂപനാണ്. അത് ഏത് രൂപം വേണമെങ്കിൽ ഭഗവാന് സ്വീകരിക്കാൻ സാധിക്കും. ഏത് ഗുണങ്ങൾ വേണമെങ്കിൽ സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നിർഗുണൻ എന്ന് പറയുന്നത്. നിർഗുണൻ എന്നുള്ളതിന്റെ അർത്ഥം ഭഗവാൻ ഗുണമില്ലാത്തവനല്ല, ഒരു എനർജിയാണ് അല്ലെങ്കിൽ ഒരു ശക്തിയാണ് എന്നുള്ളതല്ല എന്നുള്ളത് ഇവർക്ക് അറിയില്ല. അതുകൊണ്ട് എന്താണ് വിചാരിക്കുന്നത് അവര്? ഭഗവാനെ ഒരു എന്താണ് അതുകൊണ്ടാണ് ബ്രഹ്മജ്യോതി വരെയാണ് അവർ എത്തുള്ളൂ എന്ന് പറയുന്നത്. ആ ഒരു പ്രകാശ വലയമായിട്ടാണ് കാണുന്നത്. നാഗം ഒരു നിമിഷം. ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. മൂഢരായ അവ്യക്തഗത ബ്രഹ്മവാദികൾ ഭഗവാൻ വ്യക്തിഗതനല്ലെന്ന് സിദ്ധാന്തിക്കുന്നു. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിന്റെ ഒരു പൊടിയെങ്കിലും ലഭിച്ചവന് അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാവും. പരമസത്യമായ ഭഗവാൻ കൃഷ്ണൻ സാകാരനാണ്, വ്യക്തിയുമാണ് എന്ന് ഇവിടെ വ്യക്തമാവുന്നു. അപ്പൊ നമ്മളെ ഭഗവാനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു രൂപത്തിലല്ലാണ്ട് നമ്മൾക്ക് ആലോചിക്കാൻ പറ്റൂ? ഇല്ല അല്ലെ? അതാണ് ഈ ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള രൂപം. ഒരു ശക്തിയെ നമ്മൾക്ക് എങ്ങനെയാണ് ആരാധിക്കാൻ സാധിക്കുക? അത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ മനസ്സിലൊരു ശക്തിയെ കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. എല്ലാം നമ്മൾ രൂപത്തിലാണ് അറിയുന്നത്. അപ്പൊ നമ്മൾ രൂപത്തിലാണ് അറിയുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ ശാശ്വതാംശമാണ് അല്ലേ? തീർച്ചയായിട്ടും ഭഗവാൻ ഒരു രൂപം ഉണ്ടാവും. രൂപമില്ലാത്ത ഭഗവാനിൽ നിന്ന് എങ്ങനെയാണ് രൂപങ്ങൾ വന്നത്? ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭഗവാൻ സാകാരനാണ്, വ്യക്തിയുമാണ്. നാഗം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവരും മൂഢന്മാരും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ഒരിക്കലും ഞാൻ എന്നെ മനസ്സിലാക്കി കൊടുക്കില്ല. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാന്റെ രൂപം ദൃശ്യമാക്കുള്ളൂ. യോഗമായോണ്ട് മറ്റുള്ളവരെ മൂടുന്നാണ് പറയുന്നത്. അവർക്ക് നോക്കിക്കഴിഞ്ഞാലും ഭഗവാനെ അറിയാൻ സാധിക്കില്ല. അവർ നമ്മൾ പറയുന്നതാണ് ശരി എന്നുള്ള ലെവൽ അവർ ജീവിച്ചു പോകും. അവരിൽ നിന്ന് യോഗമായി എന്ന അതിന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നുമില്ല. അതുകൊണ്ട് ഭഗവാൻ ആദ്യമില്ല, അന്തവുമില്ല. ഭഗവാൻ ജനിക്കാത്തവനാണ് എന്നുള്ള ആ ഒരു ഇതിലേക്ക് എത്താനായിട്ട് അവർക്ക് ഒരിക്കലും സാധിക്കില്ല. അവര് ഭഗവാൻ കൃഷ്ണനായിട്ട് രൂപം എടുക്കുമ്പോൾ അതൊരു മനുഷ്യരൂപത്തിൽ വന്നു എന്നുള്ളതാണ് അവർ വിചാരിക്കുന്നത്. ആ രൂപം എന്താണ്? നമ്മുടെ മനുഷ്യന്റെ എല്ലാ ഗുണങ്ങളുള്ള ഒരു രൂപമായിട്ടാണ് കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഭഗവാൻ സച്ചിദാനന്ദ രൂപനായിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് എന്താണ് ജനിച്ചു വന്ന കുട്ടിക്ക് വന്നിട്ട് പൂതനെ കൊല്ലാൻ സാധിച്ചത് അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മാരത്തെ ഒരു പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമായിരുന്നു ഭഗവാന്റേതുണ്ടെങ്കിൽ അത് സാധ്യമാണോ? അല്ല. അതുപോലെ തന്നെ എന്താണ് ഖടാസുരനെ ഒരു വണ്ടി ആയിട്ട് വരും അല്ലെ? ആ അസുരനെ കൊന്നില്ലേ? ഇതില് വണ്ടിയിൽ മറിഞ്ഞിട്ട് വണ്ടിയിൽ കിടക്കുമ്പോഴല്ലേ പിന്നെ ഭഗവാൻ മേലേക്ക് കൊണ്ടുപോയി അങ്ങനെ കൊല്ലുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരെ എടുത്തു കഴിഞ്ഞാലും
അതുപോലെ ഗോവർദ്ധന പർവ്വതത്തിനെ ഉയർത്തിയില്ലേ? അത് ഒരു നമ്മളുടെ പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ഒരു 10 കിലോന് മേലെ നമ്മൾ ഒരുമിച്ചെടുക്കാൻ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കൂ? ഇല്ല, അല്ലേ? ഈ 40 കിലോ ഒക്കെ തൊഴിൽ തീർന്ന ആൾക്കാർ അത്രയും പ്രാക്ടീസ് ചെയ്ത് ഒരു ലെവലിൽ എത്തിയതിനു ശേഷമാണ് അവർക്ക് അത് സാധിക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ ഒരാളോട് പറഞ്ഞിട്ട് ഒരു 40 കിലോ എടുത്ത് പോക്കാൻ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ഇല്ല. അപ്പൊ ഭഗവാന്റെ ശരീരം സച്ചിദാനന്ദ സ്വരൂപമാണ്, നമ്മളുടെ മരത്തെ പഞ്ചഭൂത നിർമ്മിതമല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അത് അവരൊക്കെ അറിയില്ല എന്നുള്ളതാണ് പറയുന്നത്. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാൻ എന്ന നിലയിൽ മനസ്സിലാക്കിയിരുന്നുള്ളൂ. ഭക്തിയില്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിവായിട്ടില്ല. നമുക്കറിയാം, കൃഷ്ണൻ ഉണ്ടായിരുന്നപ്പോ ആർക്കാണ്? ദുര്യോധന മനസ്സിലായിട്ടുണ്ടായിരുന്നോ? ധൃതരാഷ്ട്രക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നോ? അങ്ങനെ ഇപ്പോഴത്തെ ആർക്കും അത് പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ മനസ്സിലായിരുന്നില്ലല്ലോ. അല്ലെങ്കിൽ അവരങ്ങനെ പെരുമാറിയിട്ടുണ്ടാവോ? ഇല്ല, അല്ലെ? അപ്പൊ പരമാനന്ദത്തിന്റെ ഉറവിട ശിശുപാലൻ, എത്രയോ പേരുണ്ട്. കംസൻ, പരമാനന്ദത്തിന്റെ ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു വെച്ചിരുന്നു. പക്ഷെ അർജുനനെ മനസ്സിലായി ആരാണ് ഇത് പരമദിവ്യോത്തമ പുരുഷനാണെന്ന്, അല്ലെ? അതിലെ കുന്തിദേവിയുടെ മനോഹരമായിട്ടുള്ള പ്രയോസ് ഉണ്ട് ഭാഗവതത്തില്, അതീവ മനോഹരാണ്. ആ കുന്തിദേവി പ്രാർത്ഥിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ഭഗവാനെ എനിക്ക് ഇനിയും കഷ്ടങ്ങൾ തരുമോ എന്നാണ് പ്രാർത്ഥിക്കുക. കാരണം എന്താണ്? അല്ലെങ്കിൽ ഞാൻ ഭഗവാൻ മറന്നു പോകും. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഞാൻ ഓർക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് കഷ്ടങ്ങൾ ഉണ്ടാവണം. അതുകൊണ്ട് ഇത്രയും കഷ്ടങ്ങളും തന്നതൊന്നും ഇല്ലാമെ ഇതിനേക്കാൾ കൂടുതൽ എനിക്ക് കഷ്ടങ്ങൾ തരുമെന്ന് പ്രാർത്ഥിക്കുന്നതാണ് കുന്തിദേവി. അപ്പൊ ആ ഭക്തിയിൽ അങ്ങനത്തെ ആൾക്കാർക്ക് ഭഗവാനെ കുറിച്ച് അറിയും, ഭഗവാനെ കുറിച്ച് മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ വന്നിരുന്ന് ഭഗവാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് ഭഗവാനാണെന്ന് മനസ്സിലാവില്ല. ശുദ്ധഭക്തന്മാർക്ക് മാത്രമാണ് മനസ്സിലാവുള്ളൂ. പരമാനന്ദത്തിന്റെ ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗ ശക്തി ഭഗവാനെ മറച്ചു വെച്ചു. ബ്രഹ്മജ്യോതിസാകുന്ന അന്തരംഗ ശക്തിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് അല്പബുദ്ധികളായ അദ്വൈതികൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പൊ എന്താണ് അവരെന്താ കരുതുന്നത്? ഭഗവാന്റെ ചുറ്റുമുള്ള പ്രകാശമാണ് ഭഗവാൻ, അതിന്റെ ഉള്ളിലുള്ള വ്യക്തിഗത രൂപത്തെ അവർക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ എന്താണ് ഹിരൺമയേന പാത്രേന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ശ്ലോകം വരും. അപ്പൊ അതിലെന്താ പറയുന്നതെന്നുണ്ടെങ്കിൽ, ഈശോപനിഷത്തില് അതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ, അതിൽ ഭഗവാന്റെ മുഖം ആ പ്രകാശം കാരണം ഇപ്പൊ ഭയങ്കര പ്രകാശമാകുമ്പോ ഇപ്പൊ നമ്മൾ എന്തുകൊണ്ടാണ് സൂര്യന്റെ ഉള്ളിലത്തെ ആ ഡിസ്ക് നമ്മൾക്ക് കാണാൻ സാധിക്കാത്തത്? നല്ല ഇപ്പൊ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റിയ ഉച്ച സമയത്തൊന്നും ഇല്ല. കാരണം ആ പ്രകാശത്തിന്റെ ശക്തി കൊണ്ട് അതിന്റെ ഉള്ളിലത്തെ രൂപം മറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ ഈ ബ്രഹ്മജ്യോതി കാരണം കൊണ്ട് ഭഗവാന്റെ ഉള്ളിലത്തെ രൂപം ദൃശ്യമാവില്ല. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? ആ പ്രകാശമാണ് ഭഗവാൻ എന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർക്കത് കാണാൻ സാധിക്കാത്തത്. അപ്പൊ അവര് മാക്സിമം എവിടെ വരയ്ക്ക് എത്താൻ പറ്റും? ആ ഭഗവാനെ എത്ര ദൂരം നമ്മൾ അറിയുന്നു അവിടേക്കാണ് നമുക്ക് എത്താൻ പറ്റുക. അപ്പൊ ഈ പ്രകാശമായി അറിയുന്നവർക്ക് പ്രകാശം വരയ്ക്കാണ് എത്താൻ സാധിക്കുള്ളൂ. വേദാഹി സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാനി ച ഭൂതാനി മാം തു വേദന കച്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേനിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. അതാണ് ഭഗവാൻ പറഞ്ഞത്, എനിക്ക് ഭൂതം അറിയാം, ഭാവി അറിയാം, വർത്തമാനവും അറിയാം, എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. നിങ്ങളുടെ ഓരോ ലൈഫിലും അടുത്ത നിമിഷം എന്താ നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ ആർക്കും അറിയാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ എന്താണ് അടുത്ത നിമിഷം ചെയ്യാൻ പോകുന്നത് നമുക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഇല്ല. കാരണം നമ്മളുടെ മരണം അറിയുന്നില്ല, നമ്മുടെ ജനനം അറിയുന്നില്ല, അടുത്ത നിമിഷത്തിൽ എന്താ ചെയ്യാൻ പോകുന്നത് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നമുക്ക് ഭഗവാനെ അറിയുന്നില്ല എന്നുള്ളതാണ്. ഭഗവാനെ പൂർണ്ണമായിട്ടും അറിയുന്ന ആൾക്ക് അടുത്ത നിമിഷത്തിൽ എന്താ സംഭവിക്കണമെന്ന് മനസ്സിലാവും. നമ്മൾക്ക് ഭഗവാനെ അറിയില്ലല്ലോ. അപ്പൊ ഭഗവാനെ അറിയാനായിട്ട് അത്ര എളുപ്പമല്ല. അനേക കോടി വർഷങ്ങൾക്ക് മുമ്പ് വിവസ്വാൻ എന്ന സൂര്യദേവന് ഉപദേശം നൽകിയത് കൃഷ്ണൻ ഓർക്കുന്നുണ്ടെന്ന് 4-ാം അധ്യായത്തിൽ നിന്നറിയാം. പരമാത്മരൂപേണ സർവ്വഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാന് എല്ലാ ജീവാത്മാക്കളെയും അറിയാം. അതാണ് ഇപ്പൊ എന്റെ ഹൃദയത്തിൽ പരമാത്മാവുണ്ട്. അപ്പൊ ആ പരമാത്മാവിനെ ഞാൻ എന്തൊക്കെ കുരുത്തക്കേട് കാണിച്ചാലും അറിയാം, അല്ലെ? നമ്മൾ വിചാരിക്കും മറ്റുള്ളവരൊന്നും കാണുന്നില്ല, ഞാൻ തനിയാണ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെ നിന്നാലും കുഴപ്പമില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നൊക്കെ. പക്ഷെ അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആരാണ്? പരമാത്മ രൂപത്തിലുള്ള ആ ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഓരോരുത്തരുടെ ഉള്ളിലും ആ പരമാത്മാവുണ്ട്. പരമാത്മാവ് എന്ന് പറയുന്നത് സെയിം ആണ്. അപ്പൊ എന്റെ ഉള്ളിലുള്ള പരമാത്മാവ് തന്നെയാണ് അടുത്ത ആളുടെ ഉള്ളിലുള്ള പരമാത്മാവും. അപ്പൊ ആ പരമാത്മാവിന് എന്നെ കുറിച്ചും അറിയാം, അയാളെ കുറിച്ചിട്ടും അറിയാം. ഈ ലോകത്തുള്ള കോടാനുകൂടി ജനങ്ങളെ പറ്റിയിട്ടും ഈ ജീവജാലങ്ങളെ പറ്റിയിട്ടും എല്ലാം അറിയാം. ഒരേ പരമാത്മാവാണ് എല്ലാവരുടെ ഉള്ളിലും ഉള്ളത്, അല്ലെ? അപ്പൊ എന്താണ്? അതുകൊണ്ട് എല്ലാ ജീവാത്മാക്കളെയും അറിയാം. കോടാനുകൂടി മനുഷ്യരിൽ കുറച്ചുപേരെ ജീവിതത്തിൽ പരിപൂർണതയ്ക്ക് വേണ്ടി എത്തിക്കാറുള്ളൂ. അങ്ങനെ പരിപൂർണത നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ സാധിക്കൂ. കൃഷ്ണാബോധമല്ലെങ്കിൽ കൃഷ്ണനെ പരമപുരുഷനായി അറിയാൻ കഴിയാതെ വരും. അപ്പൊ എന്താണ്?
അത് തന്നെ അതാണ് പറയുന്നത്, കോടാനുകോടി ജനങ്ങളിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഭഗവാനെ അറിയാനായിട്ട് ശ്രമിക്കുള്ളൂ. നമ്മളൊക്കെ കുറച്ച് ആ ലെവലിലേക്ക് വന്നു എന്ന് ആലോചിക്കും. എത്ര ഭാഗ്യം ചെയ്ത ആൾക്കാരാണല്ലേ നമ്മൾ ഭഗവത്ഗീത പഠിച്ച് ഭഗവാൻ ആരാണെന്ന് അറിയാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മൾ. അപ്പൊ ആ ഒരു ഭാഗ്യം ചെയ്ത കുറച്ച് ആൾക്കാരിലാണ് നമ്മളുള്ളത്. അതിൽ എത്ര പേര് അത് പൂർണ്ണതയിൽ എത്തും, ഇത് വിടാണ്ട് കണ്ടിന്യൂ ചെയ്ത് നമ്മൾ റെഗുലർ ആയിട്ട് ഹരികൃഷ്ണ മന്ത്രം ജപിച്ച് ജീവിതകാലം കൊണ്ട് നമ്മൾ എത്ര പേര് കൊണ്ടുപോകും എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല. അത് കഴിയുന്ന ആൾക്കാർ വളരെ ഭാഗ്യവാന്മാരാണ്. അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവ് ഭഗവാൻ കൊടുക്കും. ഇച്ഛാദ്വേഷസമുത്തേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേയാന്തി പരന്തപ ഏ ശത്രുഞ്ജയനായ ഭാരത. എല്ലാ ജീവജാനങ്ങളും ജനനം മുതൽക്കേ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളാൽ വ്യാമോഹിതരാകുന്നു. അത് പറഞ്ഞു. അതാ 3 പ്രകൃതി ഗുണങ്ങൾ കാരണം കൊണ്ട് നമ്മൾക്ക് എന്താണ് നമ്മളെ എല്ലാവരും ഇഷ്ടപ്പെടണം. അതാണ് മെയിൻ ആയിട്ട് നമ്മുടെ ഉള്ളിലുള്ളത്. എന്നെ ഇഷ്ടപ്പെടണം, എന്നെ അറിയണം, എന്നെ 4 പേര് നോട്ട് ചെയ്യണം എന്നുള്ളതാണ് എല്ലാവരുടെ ഉള്ളിലുള്ള ആഗ്രഹം. ഒരാളൊഴികെ, ഒരാളെ പോലും അത് മാറ്റി നിർത്താൻ പറ്റില്ല. എല്ലാവരുടെ ഉള്ളിലുള്ള ആഗ്രഹം എന്താണ്? എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണം. എന്നെ ഒരാൾക്ക് ദേഷ്യമാണെന്ന് ആരെങ്കിലും ആഗ്രഹിക്കാറുണ്ടോ? അപ്പൊ ഇഷ്ടപ്പെടണം എന്നുള്ള ആ ഒരു വികാരം എല്ലാവരുടെ ഉള്ളിലുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മളുടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആ രാഗങ്ങളും ദേഷ്യങ്ങളും ഉണ്ട്. നമ്മൾക്ക് ഇഷ്ടമുണ്ട്, ദേഷ്യമുണ്ട്. അപ്പൊ ദേഷ്യവും വരുന്നുണ്ട്. അത് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾക്ക് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? പക്ഷെ എല്ലാവരുടെ ഉള്ളിലും എത്ര ചീത്ത ഒരാളാണെന്നുണ്ടെങ്കിലും അയാളുടെ ഉള്ളിൽ ഭഗവാനെ കുറിച്ചുള്ള ഒരു ചിന്ത എന്തായാലും ഉണ്ടാവും. അത് ഇൻബിൽറ്റ് ആയിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്. ഇതെല്ലാം നമ്മുടെ സ്ഥലം. നമ്മുടെ ആത്മാവിന് എപ്പോഴും തോന്നുന്നത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണ സംതൃപ്തി ഏതിലും കിട്ടില്ല. അതെന്തുകൊണ്ടാണ്? ഇതിനേക്കാളും സംതൃപ്തിയുള്ള ഒരു സാധനം നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അല്ലേ? ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾക്ക് നല്ലൊരു സ്വീറ്റ് നമ്മൾ കഴിച്ച് പഴകേണ്ടതുണ്ടെങ്കിൽ അതിന് കുറവുള്ള എന്ത് സാധനങ്ങൾ തന്നെങ്കിലും നമുക്ക് ഇഷ്ടാവില്ല, അല്ലെ? അപ്പൊ നമ്മൾ പറയാം എനിക്ക് ലഡ്ഡു ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ലഡ്ഡും ബിറ്റർ ടേസ്റ്റ് എന്താണ് കയ്പയ്ക്ക കൂടി കമ്പയർ ചെയ്താൽ നമ്മൾ ഏറ്റവും അത് നമ്മുടെ കൈ പോകും എന്തായാലും ആ സ്വീറ്റ് കഴിക്കാനാണ്. കയ്പിനോട് നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല, അല്ലെ? അതുപോലെ തന്നെയാണ് നമ്മളുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങള് എന്തുകൊണ്ടാണ് കൂടുതൽ നല്ല സാധനങ്ങൾ കിട്ടി നമ്മൾക്ക് പഴകി കഴിഞ്ഞാൽ അതിൽ കുറഞ്ഞ സാധനങ്ങളോട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. ഡെയിലി ഒരു ഗ്ലാസ് പാല് കുടിക്കുന്ന ആൾ, പാല് മോര് ഇഷ്ടമുള്ള ആൾക്കാരെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ചിലവർക്ക് അതിനോട് വെറുപ്പുണ്ടാവും. ഇപ്പൊ പാല്, അപ്പൊ ഡെയിലി നമ്മൾ മോര് മാത്രമേ നമുക്ക് കിട്ടാനുള്ള കഴിവുള്ളൂ. അപ്പൊ കുറച്ച് പാല് വാങ്ങി നമ്മൾ ഒരൊഴിച്ച് നമ്മൾ കഴിക്കുന്നതാണ് പതിവ്. പക്ഷെ ഒരു ഗ്ലാസ് പാല് വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാനുള്ളത് ഉണ്ടാവില്ല. അപ്പൊ മോരിലാകുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കുടിക്കുന്ന ആൾക്കാരാണെന്ന് വെച്ച് നോക്കൂ. പക്ഷെ നാളെ എനിക്ക് പറയുകയാണെങ്കിൽ നീ ഒരു ഗ്ലാസ് പാല് കുടിച്ചോ, ഇപ്പൊ പാല് അധികം ഉണ്ടെന്ന് പറയാൻ നമ്മൾ സന്തോഷമായിട്ട് പാലെടുക്കും മോരിനേക്കാളും. അവിടെ പാല് കുടിച്ച പഴകിയ ആൾക്കാണെങ്കിലോ മോര് ഇനി തൊട്ട് മോരാണെന്ന് പറയുന്ന ഒരു സങ്കടമാണ് വരും. അയ്യോ പാല് കിട്ടില്ലല്ലോ എന്നുള്ള സങ്കടം വരും. അപ്പൊ ഒരു ഹയർ ടേസ്റ്റ് നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞാൽ അതിന്റെ ലോവർ ടേസ്റ്റിനോട് നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. യേശാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മങ്ങളിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിന്റെ മീനിങ് പ്രധാനം കൊടുത്തിട്ടുള്ളത്. അപ്പൊ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ 27ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ജ്ഞാനമായ ഭഗവാന്റെ ദാസ്യമാണ് ജീവാത്മാവിന്റെ മൂലസ്വരൂപം. അപ്പോ നമ്മളുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ ദാസന്മാരാണ്. അപ്പൊ രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രത്യക്ഷപ്പെടുന്നത്. അപ്പൊ ഈ ദ്വന്ദ്ം അപ്പൊ പറഞ്ഞ നമ്മൾ ജീവാത്മാവിന് വന്നിട്ട് കർമ്മങ്ങളില്ല, കർമ്മങ്ങൾക്ക് ആഗ്രഹമില്ല, കർമ്മത്തിന്റെ റിസൾട്ടും ഇല്ല എന്ന്. ഓക്കെ, നമ്മുടെ ദേഹമാണ് എല്ലാത്തിനെയും സ്വാധീനിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ഈ 3 പ്രകൃതി ഗുണങ്ങൾ കൊണ്ട്. ഈ 3 പ്രകൃതി ഗുണങ്ങൾ വരുമ്പോഴാണ് നമ്മൾക്ക് ഓരോന്നിനോട് ഇഷ്ടം തോന്നുന്നതും വെറുപ്പ് തോന്നുന്നതും. അതുവരെയ്ക്കും നമുക്ക് ഇഷ്ടം വെറുപ്പൊന്നുമില്ല. മനസ്സിലാവുണ്ടോ പറയുന്നത്? അപ്പൊ ഈ മായാശക്തി നമ്മളിൽ ഉള്ളപ്പോഴാണ് നമ്മൾക്ക് ഒരു സാധനത്തോട് ഇഷ്ടമോ ഇതില് ഇപ്പൊ ഒരു കോമാ സ്റ്റേജിൽ പോയ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് കൊടുത്താലും അറിയില്ല. കറക്റ്റ് അല്ലേ ഇവര് പറയുന്നത്? എന്തുകൊണ്ടാണ്? ആ പ്രകൃതി ഗുണങ്ങളുടെ ആക്ടിവിറ്റി പുറത്തേക്ക് നമ്മൾക്ക് അറിയുന്നില്ല. അത് കാരണം കൊണ്ടാണ്. അപ്പൊ ഇവിടേക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തന്നെ കൃഷ്ണന്റെ ഭഗവത് ഭാവത്തിൽ ചെയ്യും. അപ്പൊ ഇവിടെ എന്താ തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ രാഗദ്വേഷ ദ്വന്ദ്ങ്ങളിൽ നിന്ന് നമ്മൾക്ക് എന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാല് ഞാനാണ് എല്ലാം ചെയ്യുന്നത് തോന്നാണ്. അപ്പൊ ശരിക്കും പറയുന്നത് നമ്മൾക്ക് അറിയാം, ഇപ്പൊ നമ്മൾ പഠിച്ച് നമുക്കറിയാം എല്ലാം ചെയ്യുന്നത് ഭഗവാനാണ്. നമ്മളൊരു ഇൻസ്ട്രുമെന്റ് മാത്രമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഫലങ്ങൾ തരുന്നത് ഭഗവാനാണ്. നമ്മൾക്ക് അറിയാം അല്ലെ? എല്ലാം ചെയ്യിപ്പിക്കുന്നത് ഭഗവാനാണ്, നമ്മളല്ല ചെയ്യുന്നത്, ഭഗവാനാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ഭൗതികത്തിൽ മുഴുകിയ ഇപ്പോഴും നമ്മുടെ അവസ്ഥയിലാണുള്ളത്. അങ്ങനത്തെ ആൾക്കാർ എന്താ വിചാരിക്കുന്നത്? ഞാനാണ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെ ക്ലാസ് എടുത്തു, ഞാൻ എങ്ങനെ ക്ലാസ് കേട്ടു, ഞാൻ എത്ര ക്വസ്റ്റിന് ഞാൻ ഉത്തരം പറഞ്ഞു. ഇതൊക്കെ നമ്മൾക്ക് സന്തോഷം തോന്നുന്ന കാര്യങ്ങളാണ് അല്ലെ? ഞാൻ നന്നായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ന് പറയുന്നത് ആരാണ്?
ശരിക്കും നമ്മൾക്ക് ആ കഴിവ് തരുന്നത് നമ്മുടെ വായിൽ കൂടെ ആ വാക്കുകളായിട്ട് വരുന്നതും ഭഗവാനാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ആ ക്രെഡിറ്റ് നമ്മൾ എടുക്കില്ല അല്ലെ. പക്ഷെ ഇങ്ങനത്തെ ആൾക്കാർക്ക് എന്താ വിചാരിക്കുന്നത്, നമ്മളാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണന്റെ മേലെ, അതുകൊണ്ടാണ് അങ്ങനത്തെ ആൾക്കാർക്ക് ഭഗവാനോട് അസൂയ എന്ന് പറയുന്നത്. ഞാനാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ അംഗീകരിക്കുന്നില്ല എന്നർത്ഥം. അതിനർത്ഥം എന്താണ്? ഭഗവാനോട് നമ്മൾ അസൂയാലുക്കളാണ് എന്നുള്ളതാണ്. അതാണ് ഭഗവാനോടുള്ള അസൂയ എന്ന് പറയുന്നത്. അപ്പൊ ദ്വന്ദ്ങ്ങൾ വെറും വിഡ്ഢിയാണ്. നിച്ചപ്പാവികളും നിരീശ്വരവാദികളും മൂഢന്മാരും വഞ്ചകരുമായവർ രാഗദേശങ്ങളെ അതിക്രമിച്ചു പോകുവാൻ പ്രയാസമാണ്. യഥാർത്ഥത്തിൽ മുക്തനാവണം എന്ന് ആഗ്രഹിക്കുന്നവർ ഭക്തന്മാരെ സേവിക്കേണ്ടതാണെന്ന് ശ്രീമദ് ഭാഗവതം നിർദ്ദേശിക്കുന്നു. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മാറ്റം വരണമെങ്കിൽ എന്ത് വേണം? ഒരു ഭക്തന്മാരുടെ സംഘത്തിൽ നമ്മൾ ഉണ്ടാവണം. എപ്പോഴും ഭഗവാനെ കുറിച്ച് കേൾക്കണം. അപ്പോഴാണ് നമ്മൾക്ക് അറിയാമോ നമ്മളൊന്നും ചെയ്യുന്നില്ല, എല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്. പക്ഷെ ഇതുകൊണ്ട് ഒരു ദോഷവും വരുന്നില്ല നമ്മൾ ആലോചിക്കണം. അവരുടെ കാര്യങ്ങൾ ഭഗവാൻ നേരിട്ട് നടത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രഹ്ലാദ മഹാരാജാവിന് നടത്തി കൊടുത്തതുപോലെ, ധ്രുവ മഹാരാജാവിന് നടത്തി കൊടുത്തതുപോലെ. ധ്രുവ മഹാരാജ എന്താ ചെയ്ത? വേറെ എന്തെങ്കിലും ചെയ്തോ? ഭഗവാനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി, അത്രയല്ലേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ വേറെ എന്തെങ്കിലും മല്ലുപണി വല്ലതും ചെയ്തായിരുന്നു? ഇല്ല. എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ. ഭഗവാൻ അവർക്ക് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തില്ലേ? ഭംഗിയായിട്ട് കൊടുത്തില്ലേ? സുദാമാവിന് കൊടുത്തില്ലേ? കുചേലൻ എന്താ ചെയ്തത്? ഭഗവാനെ ശരണം പ്രാപിച്ചു അല്ലേ? അപ്പൊ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ഭൗതികമായ കാര്യങ്ങളായാലും ഭഗവാൻ തന്നെ നടത്തി തരും. മൂലസ്വരൂപമായ ഭഗവത് ദാസ്യാവസ്ഥയെ മറക്കുന്നതാണ് ഏറ്റവും വലിയ ഈശ്വര നിയമലംഘനമെന്ന് അവ്യക്തഗതവാദികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളാണെന്ന് പറയുന്നത്, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള ഭാവമാണ് ആദ്യം ഉപേക്ഷിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മരണമോക്ഷായ മാമാശ്രിത്യ തന്തിയെ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണ അധ്യാത്മം കർമ്മ ചാകിലം. വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാന്മാർ ഭക്തിപരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾക്ക് ഈ ആഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കി ഭഗവാനില് പൂർണ്ണമായും ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജന്മമൃത്യു ജരാവ്യാധി ഈ മരണത്തിൽ നമുക്ക് രക്ഷപ്പെടാം. നമുക്ക് ഇനി ഒരു ജന്മം ഇല്ലാണ്ടിരിക്കും, ഭഗവത്ധാമത്തിലേക്ക് പോകും. ആ ഭഗവത്ധാമത്തിൽ പോകുമ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ പരമാത്മാവ് നമ്മളിൽ നിന്ന് മാറും. നമ്മുടെ ഈ സ്ഥൂല ശരീരം എല്ലാം പോയി കഴിഞ്ഞ് നമ്മുടെ ആ ജീവാത്മാവ് ഉണ്ടല്ലോ, ആ ജീവാത്മാവ് ആത്മീയ രൂപം പ്രാപിക്കും. അത് വൈകുണ്ഠ ലോകത്തിലാണെങ്കിൽ എന്ത് വരും? ചതുർബാഹു ഒരു രൂപം കിട്ടും. അത് പഞ്ചഭൂത നിർമ്മിതമല്ലാത്തൊരു ദേഹം, ഭഗവാന്റെ ദേഹമായിട്ട് നമ്മൾക്ക് ലഭിക്കും അവിടെ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഇന്ന് പൂർണ്ണജ്ഞാനമുള്ള അവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. ഭഗവാന്റെ അതേ ഗുണങ്ങളുള്ള ഒരു ഇതായിട്ട് നമ്മൾ മാറും. ശുദ്ധഭക്തന്മാർ അഭൗതികമായ ബ്രഹ്മഭൂതാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നവരായതുകൊണ്ട് അഭൗതികങ്ങളായ പ്രവർത്തനങ്ങളെ കുറിച്ച് അവർക്ക് നന്നായിട്ട് അറിയാം. വാസ്തവത്തിൽ കൃഷ്ണാബോധപൂർവ്വം പ്രവർത്തിക്കുന്നവരെ ബ്രഹ്മൻ എന്ന് വിളിക്കാം. അതുകൊണ്ടാണ് ആ രൂപം നമ്മൾക്ക് കിട്ടും. അതുകൊണ്ട് അവരെ ബ്രഹ്മം എന്ന് നമുക്ക് പറയാം. കാരണം അവർക്ക് ഏത് ആഗ്രഹങ്ങളും ഇല്ല. അവർക്ക് സുഖമായാലും ദുഃഖമായാലും കുഴപ്പമില്ല, ചൂടായാലും വെയിലായാലും കുഴപ്പമില്ല, അവർ മഴ കൊണ്ടാലും കുഴപ്പമില്ല, വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു ലെവലാണ് അവരുണ്ടാവുക. അവർ ശരീരം വെട്ടിമുറിച്ചാൽ പോലും അവര് സന്തോഷത്തോടുകൂടി സ്വീകരിക്കും. ഹരിദാസ് ഠാക്കൂറിനെ 24 മാർക്കറ്റ് പ്ലേസിലാണ് കൊണ്ടുപോയി ചാട്ടവാറുകൊണ്ട് അടിച്ചത്. എന്നിട്ട് ഒന്നും ആയില്ല, അവർക്ക് കൊല്ലാൻ സാധിച്ചില്ല. സാധി ഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിജമാം തേ വിദുർവിയുക്ത ചേതസക. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ആ ഒരു അറിവ് എന്താ കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ഭഗവാന്റെ ധാമത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്താ പറയുന്നത്? മരണസമയത്ത് ഭഗവാനെ പ്രാർത്ഥിക്കണം, ഭഗവാനെ ആലോചിക്കണം. തീർച്ചയായിട്ടും എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ചാണ് ആലോചിക്കുന്നത് എന്നുണ്ടെങ്കിൽ മരണസമയത്ത് നമ്മൾ ആലോചിക്കും അല്ലെ. അപ്പൊ അതല്ല, ഇപ്പൊ ഈ ഒരു കോമാ സ്റ്റേജ് അങ്ങനത്തെ ഒക്കെ ആൾക്കാരാണെങ്കിൽ കൂടി ഭഗവാൻ ആ ഓർമ്മ നമ്മൾക്ക് തരുന്നതാണ് പറയുന്നത്. ഭഗവാൻ ശുദ്ധ ഭക്തന്റെ കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 30 കൃഷ്ണാബോധത്തോടെ പ്രവർത്തിക്കുന്നവരെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കില്ല. ഒരാൾക്ക് എങ്ങനെ തികച്ചും കൃഷ്ണാബോധവാൻ ആകാം എന്നതാണ് ഈ 7ാം അധ്യായത്തിന്റെ വിഷയം. അപ്പൊ ഈ 7ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിക്കുന്നത്? എങ്ങനെ നമ്മൾക്ക് ഭഗവാനിലെത്താം. എന്താ ചെയ്യേണ്ടത്? ഒന്നും പ്രത്യേകിച്ച് ചെയ്യല്ല. നമ്മൾ ഹരേകൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കണം, ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം, ഭഗവാന് വേണ്ടി സമർപ്പിച്ച എല്ലാ കർമ്മങ്ങളും ചെയ്യണം. അപ്പൊ എന്താവുക? കൃഷ്ണാബോധം വളർന്നു വരുമ്പോൾ എന്താവും? നമ്മൾ കൃഷ്ണനെ മറന്നു പോയത് കൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടുകൾ, ഇത്രയും കഷ്ടങ്ങൾ നമ്മൾക്കുള്ളത് എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. എങ്ങനെയാണ് ഈ ഭൂലോകത്ത് നമ്മൾ ഇപ്പോഴും ഉള്ളത് നമുക്ക് മനസ്സിലാവും. നമ്മളെ സ്ഥാനത്തേക്ക് നമ്മൾ എപ്പോഴോ പോകേണ്ടതാണ്. നമ്മൾ ഈ ഭൗതികതയിൽ മുഴുകി ഭഗവാനെ മറന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.